അഭിഭാഷക സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. തിരുവനന്തപുരം ബാർ അസോസിയേഷൻ്റെ കണ്ടിന്യൂയിങ് ലീഗൽ എഡ്യൂക്കേഷൻ്റെ ഭാഗമായി നടന്നു വരുന്ന ക്ലാസിൻ്റെ ഇന്നത്തെ ആരംഭം കുറിക്കുകയാണ്. നമുക്കറിയാം, റെൻ കൺട്രോൾ ലോ ഇൻ കേരള എന്ന വിഷയത്തെ ആസ്പദമാക്കി ബഹുമാന്യ ജസ്റ്റിസ് പയസ് കുര്യാക്കോസ് സാർ നടത്തി വരുന്ന ക്ലാസിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ് ഇന്ന് നടക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമുക്ക് ഏവർക്കും വളരെ അത്യാവശ്യമായി പ്രായോഗിക തലത്തിലുള്ള സെക്ഷൻ 11 എന്ന വിഷയത്തെ ആസ്പദമാക്കി വളരെ വിപുലമായി ക്ലാസ് നടന്നു വരികയാണ്. ഇന്നും അതിൻ്റെ തുടർച്ചയെന്നോളം അതിൻ്റെ വ്യാഖ്യാനങ്ങളും കേസ് ലോകളും ആസ്പദിച്ച് അതിനെ സംബന്ധിച്ച ക്ലാസ്സുകളാണ് ഇന്ന് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇന്നത്തെ ക്ലാസ് അവതരിപ്പിക്കുന്നതിനായി ബഹുമാനായ ജസ്റ്റിസ് പയസ് കുര്യാക്കോസ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. Thank you, Balu. I think I can start now. The other day in my second part, I had stopped at the stage of subsection 8 of section 11. Subsection 8 provides for a ground which is popularly known as the ground of additional accommodation. And section 11.8. I had just mentioned about that. Oh no, I had completely referred to section 11.8, but I had also indicated that section 11.8 cannot be read in isolation with 11.10, because 11.10 also has to be read. I have not read 11.10. I will come to 11.10, but before that, let me go in the order itself. I will now deal with 11.9. Section 11, subsection 9. Subsection 9 is not a subsection which provides a ground for eviction, but it's a very important ground, important subsection, because the subsection says that if the tenancy is for a specified period agreed upon between the landlord and the tenant, the landlord shall not be entitled to apply to the rent control court before the expiry of that period. And I must tell you, Subsection 9 of Section 11 is one subsection which has given me considerable difficulties in my days of practice, and which has given troubles to many other advocates, because everybody knows that when a rental agreement is struck, entered into, at the insistence of the tenant, period longer than 1 year will be mentioned. But the tenant will not be enthusiastic about having a registered document or having a lease deed executed on the proper stamp duty necessary for executing lease deeds. I do not exactly know what's the present rate, but then during my times, it was 2.5% of the annual rent reserved. Instead, what used to be done in those days was, to begin with, it was 15 rupees, 5 rupees, then 15 rupees, and later it became 50 rupees. Now I understand the residuary provision is agreements not otherwise provided for. I understand it is 200. So nowadays, maximum that landlords and tenants do is to have a lease deed executed on a 200 rupees stamp paper and providing for 2 years, 3 years, 4 years, even 5 years. And once, when the relationship between the parties, landlord and tenant, becomes strained, and the landlord files an application for eviction on some ground available to the landlord, or some ground which is actually not available, he files an application for eviction, then the first contention to be raised will be, from the side of the tenant will be, this rent control petition is premature, because the lease deed provides, the rental agreement provides for a period of 5 years or 3 years, 2 years, and the RCP has been filed before the expiry of that period. I do not know how rent control petitions are numbered in Trivandrum. Are they as RCPs, or is it BRCOP,
whatever it is. Anyway, now High Court circular has been issued, and all over Kerala, rent control petitions under the Rent Control Act, Kerala Building Citizen Rent Control Act, should be numbered as RCPs, rent control petitions. Because in our Cochin, it was always like that, RCP. So the contention to be raised by the tenant, first contention will be RCP is not maintainable, it is premature. Then the application, the application applicability of 11.9 will come into play. Because, of course, lease the rental agreement is there. If you look into the rental agreement, it will be seen that a 5-year period is provided. But then, I don't think that a knowledgeable rent control court will simply non-suit the petitioner on the ground that the petition has been filed before the expiry of the period mentioned in the rental agreement. Why? Because, you know, it is here that Section 17.1D of the Registration Act comes into play. Section 17.1D of the Registration Act says that an agreement providing for a lease, providing for a period, a rental agreement or a lease providing for a period of more than 1 year shall be by means of a registered instrument only. It's a compulsorily registrable document. So in as much as this particular rental agreement relied on by the tenant in this particular case is not a registered instrument, the court will not take countenance of that, of the substantial matters contained in the unregistered lease. Now, but then you may ask me, then what then? Is there any early purpose for having an unregistered lease agreement providing for a period of more than 1 year? Then comes the application of Section 49 of the Registration Act. Section 49 of the Registration Act says that first it says that a compulsorily registrable document will not be accepted as evidence for the substantial transactions contained therein. But there is a proviso which says that it can be relied on for collateral purposes. Then what is the main purpose and what is the collateral purpose? The main purpose is the purpose which the law insists should be by means of a registered instrument. That is, this unregistered agreement will never be relied on to accept the contention of the tenant that the lease provides for a period of more than 1 year. But then what, any other purpose? Any other purpose, I will say collateral purpose. I was in, as a practitioner of law, I was under the impression that the contract rent, what is the monthly rent is a collateral purpose. In fact, there were some decisions in my favor in those times. But nowadays, I think even the rent, the actuality of the rent, the amount of rent is not treated as a collateral purpose. Then the collateral purpose, the nature of possession, what is the jural status? That is, suppose in a case where the tenant has contended that I am not a tenant, I am the owner or I am a licensee, then the landlord can put in evidence this unregistered agreement and show the jural relationship between the parties. Anyway, 11.9 is this. 11.9 says that when there is an agreement, a period is agreed upon between the landlord and the tenant, the landlord will not be entitled to file a petition for eviction under the Rent Control Act before the expiry of that period. But then something is possible. The landlord need not produce this deed. Even without producing the deed, there may be exceptional cases where the tenant has agreed in his pleadings or the landlord has agreed in his pleadings. That is, there was an agreement between me and the tenant to let it out to him for a period of 2 years or 3 years. If that is admitted, then perhaps that admission can be relied on the basis of that admission. The tenant may be able to succeed in non-suiting the landlord on the ground that the petition is premature. So that is 11.9. 11.9 comes into play, and along with 11.9, Section 17.1D of the Registration Act and Section 49 of the Registration Act will also incidentally come in. Now we come to subsection 10 of Section 11. Subsection 10 has got
as when he has two provisos. First proviso is a proviso which deals especially with the ground of additional accommodation under subsection A. Now let us read the main subsection first. Rent control court shall, if it is satisfied that the claim of landlord under subsections 3, unoccupied need for own occupation, then 11.4, what the statute says is 11.4 means all the clauses in 11.4. We have got 11.4.1 subletting, we have got 11.4.2, 11.4.3, 11.4.4 and 11.4.5. Here, what subsection 10 says is 11.4 fully mentioned, or subsection 8, additional accommodation. If the court is satisfied that the claim of the landlord under these subsections is bona fide, then the rent control court shall pass an order adequate to the time to put the landlord in possession on such date, etc., etc. And if the court is not so satisfied, it shall make an order rejecting the application. Now, 11.4, we know under 11.4, 11.4.1 is there, subletting. 11.4.2 is user of the building in such a manner as to reduce the value and utility, that is there. Then 11.4.3, tenant having possession of other buildings or acquiring another building. Then 11.4.4, reconstruction. Then 11.4.5, cessation of occupation. Of these various grounds provided under 11.4, barring 11.4.4, which is a need for reconstruction, condition based on condition of the building, the other eviction grounds, subsections, 11.4.1, 11.4.2, 11.4.3, and 11.4.5, there is no necessity for establishing bona fides in spite of 11.10. That it has been so clearly held in so many decisions also, and you will know that when I take you to the decisions. But then, as far as 11.3 concerned, 11.4.4 concerned, 11.7 concerned, 11.8 concerned, the claim has to be found to be bona fide. And as regards 11.8, it's all the more important because when we read 11.8, we found that unlike 11.3, 11.8, the main section, main subsection does not contain the term bona fide at all. Though it doesn't contain the term bona fide, nobody can argue successfully that no bona fides is required in a case for a claim for additional accommodation because the subsection does not mention bona fide. Though the subsection doesn't mention it, subsection 10, which deals with subsection 10, which deals with 11.3, 11.4, and interpreted to be 11.4.4, then 11.7, 11.8. How to be bona fide? Because they will allow the order of eviction only if it is found to be bona fide, and they will reject the application for eviction if it is found to be not bona fide. So that is 11.10, main subsection. Now let us see what is the proviso. The next first proviso to 11.10. That is important. Now that is important. I think I just casually mentioned about this also. This is applicable only to the ground under 11.8, ground of additional accommodation. And I will read the proviso now. Provided that in the case of an application made under subsection 8, that is a ground of additional accommodation, a rent control court shall reject the application if it is satisfied that the hardship which may be caused to the tenant by granting it will outweigh the advantage to the landlord. In fact, advocates and even judges will refer to this the aspect mentioned under the proviso to 11.10 as the issue of the question of comparative hardship. That is how it is. But actually, it is not a case of landlord's tenant's hardship and the landlord's hardship being weighed on two scales of the balance. On the contrary, what is being done is the tenant's hardship to be put on one scale of the balance and the advantages inuring to the landlord on account of getting eviction on the other scale. And if the tenant's hardship will outweigh the advantages which the landlord may gain, then court will not allow order eviction. That's what he said. Now, the important distinction between
the claim for eviction under 11(3) bona fide need, and the one for additional accommodation under 11(8) is that 11(8) is not qualified by provisos like the first proviso, and the second proviso, which are peculiar, special to 11(3) only. Those two provisos are not there for 11(8). 11(8) has got this proviso to 11(10) of comparative advantages and hardships. Now, as a matter of fact, when we examine the case law, we will find that unlike 11(3), because as regards 11(3), now the case law is settled that if the burden to establish that a tenant satisfies both the limb of the second proviso to 11(3) is on the tenant. Here, the burden to establish whether or not a tenant will be entitled to the protection of the proviso to section 11(10), whether the RCP is liable to be rejected on the ground that the hardship which the tenant will suffer will outweigh the advantages which the landlord will gain. Now, the burden is equal on both sides, but when it comes to the practical side, it will be seen that the landlord's burden is rather light when compared to the tenant's burden. Because what is the landlord's burden? Landlord's burden is to show that he will gain advantages by getting additional accommodation, by getting possession of the building possessed by the tenant, in respect of which RCP is filed for eviction. He can, first of all, he can adduce oral evidence and say, then he can adduce some documentary evidence also. He can say that, it is for the purpose of expanding my business. So he can show the records pertaining to his turnover in the existing business with the present available space. And he say, with the present available space itself, I have been getting so much of turnover. If I get additional space, then I will naturally get more business. So in that way, the burden of the landlord to show that he will gain advantages is somewhat easy for the landlord. But in the case of the poor tenant, no, hardship. Hardship means, you know, psychologically, it's always a hardship to be sent out of a building where you are entrenched. You have been conducting business for years. It will be a very mentally very painful experience. But it's not that hardship that the law envisages. Law envisages, law and decision say that the hardship contemplated under the proviso to 11(10) applicable to 11(8) is a hardship which will be redressed or mitigated or will cease to be there if other buildings are available in the locality. That is it. And we have already mentioned to you to prove that other buildings are not available in the locality. It's a very, very heavy burden from the point of view of the tenant. It's not a very easy burden. So when it comes to the practical side, 11(8), I will say, is relatively an easier ground for the landlord than 11(3). Notwithstanding this 11(10) and the proviso to 11(10). Then the second proviso to 11(10) is not that serious. What it says is, when the rent control court is passing an order of eviction, then the court has to grant a reasonable time to the tenant to put the landlord in possession and extend the time, however, in the aggregate maximum 3 months. This is what he said. That is that the statute says. But then, in actual practice, what is happening is the appellate authority grants time, and when it comes to the High Court, you know, High Court very liberally grants time, because if the High Court is unable to admit a revision petition under Section 20 filed by the tenant, and if the counsel are persuasive, and ultimately when the lawyer finds that there is no chance on merits and the rent control revision, Section 20 revision is going to be dismissed, the last submission will be, then give me time. Then the judges will have, the union bench will ask you, how much time? You ask for 2 years and then you will get at least 1 year. So even 1 year's time. In fact, me and others, sir, and me and my other judges, we have granted up to 1 year. But when I was lawyer, you know, in one of my cases, 1.5 years was given. But party was happy because he was such a troublesome tenant.
So he said, anyway, after 1.5 years, and affidavit also will be insisted upon that I will give surrender on that condition 1.5 years. So this the second proviso to 11.10 is there. That's what he said in the statute. But then when it comes to practical side, that's not of much consequence, because it's a three in the system. It's a three-tier battle that is being fought in at least three tier: Rent Control Court, Rent Control Appellate Authority, and High Court in Section 20. And most often, a fourth tier also in the Supreme Court. Then 11.11 also. For those lawyers who have a considerable volume of practice in the rent control discipline, 11.11 will become applicable. 11.11, this is what is 11.7 says. Notwithstanding anything contained in subsections 1 to 10. 1 to 10 means up to 8, we know there were eviction grounds. 11.9, we found there is an embargo on the petitioners, landlords, right to fight for eviction. Then 11.10 is with its provisos. Notwithstanding anything contained therein, no order for eviction or for putting the landlord in possession shall be passed. One. This is a special protection given to certain class of tenants. Who are they? One. First, against any tenant who is engaged in any employment or class of employment notified by the government as an essential service for the purpose of this subsection. This subsection means 11.11. The government has notified certain classes of employment as essential employment for the purpose of section 11.11. But then against persons, tenants engaged in such notified employments, eviction cannot be passed. A total embargo cannot be passed on any ground whatsoever. Here again, there is a rider giving some relief to certain tenants, the landlords, unless the landlord himself is engaged in any employment or class of employment which has been notified. The landlord in the employment is the And the landlord requests the building for his own occupation. Anganeyanengil 11.11 apply cheyilla. Adu 11.11. 11.11 ee particular class of employment, enikku aa class of employment varittilla, pakshe ente senior inde office il vannittundayirunnu. Annadu enthu class cherikku orkunnilla. Enne notify cheyidittundu. Rendo moono notifications undu. Rendo moono tharam employment undu. Pakshe 11.11 de 2 undallo. 11.11 de 2 sadharana varanada. Adu ningalkku ellavarkkum thanne varu. Korchu rent control കേസുകളൊക്കെ വരാൻ സാധ്യതയുള്ള ആളുകൾക്ക് വരും. വട്ട് ഇസ് 11.11.2 ക്ലോസ് 2 എന്താണ്? അതായത് അതും ഇതാണ്, എവിക്ഷൻ കൊടുക്കാൻ പറ്റിയല്ല എന്ന് പറയും. ഇൻ റെസ്പെക്ട് ഓഫ് എനി ബിൽഡിംഗ്, ഇവിടെ ബിൽഡിംഗ് മേലാണ് സ്ട്രെസ് കൊടുക്കുന്നത്, ഇതിനല്ല. ഇൻ റെസ്പെക്ട് ഓഫ് എനി ബിൽഡിംഗ് വിച്ച് ഹാസ് ബീൻ ലെറ്റ് ഫോർ യൂസ് ആസ് ആൻ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് ഉപയോഗിക്കാനായിട്ട് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള കെട്ടിടങ്ങൾ എന്ന് കരുതി എല്ലാ പാരലൽ കോളേജിലും കൊടുക്കില്ല. എങ്ങനെയുള്ളതിന്? ആൻഡ് ഈസ് ആക്ച്വലി ബീങ് യൂസ്ഡ് ആസ് സച്ച്. അത് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളത് തന്നെ ഫോർ ദി പർപ്പസ് ഓഫ് കണ്ടക്ടിങ് ആൻ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കണം. എന്നിട്ട് ആർ സി പി ഫയൽ ചെയ്യുന്ന അവസരത്തിലും ഇറ്റ് മസ്റ്റ് ബി അണ്ടർ യൂസ് ആസ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ. അത് മാത്രം പോരാ, അപ്പൊ ഞാൻ പറഞ്ഞ പാരലൽ കോളേജിന് പറ്റില്ല എന്ന് പറഞ്ഞു. പാരലൽ കോളേജിന് പറ്റില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഒരുപാട് പിന്നെ സെൽഫ് ഫൈനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻ റെക്കഗ്നീഷൻ ഇല്ലാത്തതിന് ഒന്നിനും പറ്റില്ല. Recognition ഇല്ലാത്തതിനൊന്നും പറ്റില്ല. എന്നത് കേൾക്കണം, provided that the institution has been recognized by the government. ഗവൺമെന്റോ അല്ലെങ്കിൽ recognition കൊടുക്കാൻ ഏത് അതോറിറ്റിയാ ഉള്ളത് എന്ന് വെച്ചാൽ ആ അതോറിറ്റിയോ recognition കൊടുത്തിട്ടുള്ള education ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് ആയിരിക്കുകയും recognition തുടരുകയും ചെയ്യണം. That recognition must be continuing at the time when eviction is sought. അങ്ങനെയാണെങ്കിലും ആ recognized education institution നടക്കുന്ന ആ കെട്ടിടത്തില് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അത് നല്ല അത് ആ പർട്ടിക്കുലർ, ഒരുപക്ഷെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു ഏർപ്പാടാണല്ലോ, അതിൽ മറ്റ് എത്രയോ ജനങ്ങൾക്ക് കുട്ടികൾക്ക് സ്റ്റേക്സ് ഉള്ളതാണ്, അവർക്ക് ബുദ്ധിമുട്ട് വരരുത് എന്നുള്ള വിചാരത്തിലാണ്. ദെൻ അതാണ് നമ്മുടെ 11.11
അതിന്റെ വണ്ണം രണ്ടും നമ്മൾ വായിച്ചു. ഇനിയുള്ളത് ലെവൻ ട്വൽവ്. ലെവൻ ട്വൽവ് എന്ന് പറയുന്നത് മറ്റതിന്റെ ലെവൻ ത്രീയുടെ ഒരു സീക്വൽ ആണ്. നമ്മൾ കണ്ടല്ലോ ലെവൻ ഫോർ ഫോറില് റീകൺസ്ട്രക്ഷൻ ഗ്രൗണ്ടിന് വൃക്ഷം വേടിക്കുന്നതിനുള്ള പ്രൊവൈസോകൾ കണ്ടല്ലോ. റീകൺസ്ട്രക്ഷൻ ഗ്രൗണ്ടില് വൃക്ഷം വാങ്ങിച്ച് കെട്ടിടം പൊളിച്ചു മാറ്റി കെട്ടിടം പണിയാതിടുമ്പോ അല്ലെങ്കിൽ കെട്ടിടം പണിതിട്ട് ടെനന്റിന് കൊടുക്കാതെ ഇരിക്കുമ്പോഴൊക്കെ ഐ ടോൾഡ് യു ദി അതർ ഡേ ദാറ്റ് വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള പ്രൊവിഷൻസ് ഉണ്ട്. ഒന്ന് രണ്ട് പ്രൊവിഷൻസ് ഒക്കെ വളരെ ഇഫക്റ്റീവ് ആണ്. ആൻഡ് ഇൻ പ്രൈസിയ വേഴ്സസ് ജോർജില് ഇൻഫാക്ട് ഹൈക്കോർട്ട് ഓഫ് കേരള വെന്റ് ടു ദി എക്സ്റ്റർ പെർമിറ്റിംഗ് ദ ടെനന്റ് ടു കാരി ഔട്ട് ദ റീകൺസ്ട്രക്ഷൻ. അവനോട് റീകൺസ്ട്രക്ട് ചെയ്തോളാൻ പറഞ്ഞു. എനിക്കറിയാം എന്റെ നാട്ടിലാണത്, ഇപ്പോഴും ആ കെട്ടിടം അങ്ങനെ നിൽക്കാം, ഞാൻ ജഡ്ജ്മെന്റ് ആയി പറയാതെ. അപ്പോ അതിന് അതിന് ഏതാണ്ട് അതിനോടൊപ്പം സമാനതയുള്ള പ്രൊവിഷനാണ് ലെവൻ ട്വൽവ്. പക്ഷേ ലെവൻ ട്വൽവ് കംസ് ആസ് എ സീക്വൽ ടു ലെവൻ ത്രീ ബോണഫൈഡ് നീഡിന്റെ കാര്യത്തിലാണ്. നമുക്ക് നോക്കാം ലെവൻ ട്വൽവ് വായിക്കാം. Where a landlord who has obtained possession of a building in pursuance of an order under subsection 3. 11.3 പ്രകാരം പെറ്റീഷൻ കൊടുത്ത് അതിന്റെ എല്ലാ പെറ്റീഷൻ കൊടുത്തു, അല്ലെങ്കിൽ അപ്പീൽ ഉണ്ടായിരുന്നെങ്കിൽ അപ്പീലും കഴിഞ്ഞ്, റിവിഷൻ ഉണ്ടായിരുന്ന റിവിഷനും കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ് ഇൻ എക്സിക്യൂഷൻ പ്രൊസീഡിങ്സ് ലാൻഡ് ലോർഡ് ടേക്സ് പൊസഷൻ. അങ്ങനെയുള്ള ലാൻഡ് ലോർഡ് ബിക്കോസ് അവൻ എന്ത് പറഞ്ഞിട്ടാണ്, ബിക്കോസ് ഈ കൺവിൻസ് ഇറ്റ് ഈസ് ആഫ്റ്റർ കൺവിൻസിംഗ് ദ റെന്റ് കൺട്രോൾ ബോർഡ് ദാറ്റ് ഹി ഹാസ് എ ബോണഫൈഡ് നീഡ് ഫോർ ഓൺ ഓക്യുപ്പേഷൻ ഓർ ഐദർ ഫോർ ഹിംസെൽഫ് ഓർ ഫോർ എ ഡിപെൻഡന്റ് ഫാമിലി മെമ്പർ എന്നൊക്കെ പറഞ്ഞ് ഇവനെ മറ്റവനെ പറഞ്ഞു വിട്ടിട്ട് the landlord doesn't occupy it without reasonable cause within 1 month of the date of obtaining possession. കൈവശം കിട്ടിയിട്ട് ഒരു മാസത്തിനുള്ളിൽ അത് ഓക്യുപ്പൈ ചെയ്തിരിക്കണം, ഓക്യുപ്പൈ ചെയ്തിരിക്കണം. അങ്ങനെ ഓക്യുപ്പൈ ചെയ്യാതിരിക്കുകയോ ഓർ ഹാവിംഗ് ഓക്യുപ്പൈഡ് ഇറ്റ് ഓക്യുപ്പൈ ചെയ്തിട്ട് വെക്കേറ്റ്സ് ഇറ്റ് വിതൗട്ട് റീസണബിൾ കോസ് വിതിൻ 6 months ഓഫ് സച്ച് ഡേ the tenant who has been evicted may apply to the rent control court for an order directing that he shall be restored to possession of the building and the court shall make an order accordingly notwithstanding anything contained in section 4. section 4 nu parayna accommodation controller idu matte tenants nu kodukuna issue aanu. appo ibide endha parayane nu vachale a landlord who obtains eviction under 11.3 is bound to occupy the building within a period of 1 month of getting possession. ഇനി അങ്ങനെ ഓക്യുപ്പൈ ചെയ്താൽ അത് പിന്നെ വെക്കേറ്റ് ചെയ്യരുത് 6 മാസമെങ്കിലും. അപ്പൊ ഞാൻ വെൻ ഐ സോ 11-12 ഐ യൂസ് ടു ആസ്ക് മൈ എന്റെ അധികാര സീനിയേഴ്സിനോട് ചോദിച്ചിട്ടുണ്ട്, സാറേ ഇതിപ്പം വേണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കളിപ്പിക്കാമല്ലോ, ഇതിന് കൊടുക്കണ്ടെന്ന് വെച്ചാൽ 11-12 വരൂ എന്ന് കണ്ടുകൊണ്ട് നമ്മൾക്ക് ഒരു കാര്യം ചെയ്യാം, നമ്മൾ അവനെ ഒഴിപ്പിക്കും. ഒഴിപ്പിച്ചിട്ട് നമ്മൾ ബോണഫൈഡ് നീഡിൽ ഒരു റിക്വയർമെന്റ് പറയുമല്ലോ, നമുക്കത് അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത ഒരു പർട്ടിക്കുലർ ബിസിനസ്, എനിക്ക് അതിനകത്ത് ഒരു ചായക്കട നടത്താനാണെന്ന് പറഞ്ഞു, ചായക്കട നടത്തി എന്തിനെ കുറിച്ച് റെക്കോർഡൊക്കെ ഉണ്ടാക്കുകയാണ്, ചായക്കട നടത്തി, ചായക്കട നഷ്ടത്തിന്റെ പുറത്ത് നഷ്ടം. അപ്പൊ അത് പറഞ്ഞ് നമ്മളങ്ങ് ചായക്കട പൂട്ടണം, മനസ്സിലായില്ലേ? അല്ല ഇനിപ്പോട്ടെ, 6 മാസം വെച്ചോണ്ടിരുന്നോ, 6 മാസം നഷ്ടം സഹിച്ച് വെച്ചോണ്ടിരുന്നോ, എന്നിട്ട് ഇവനെ കളയാന്നുള്ള ഇവനൊരു വരരുതെന്നുള്ളതാണ് അവനെ അത്ര ഈസി റിലേഷൻഷിപ്പ്. ലാൻഡ്ലോർഡും ടെനന്റും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അത്ര മോശമായി കഴിഞ്ഞാൽ അത് എന്ത് ഏത് ലെവലിലും പോകും, മനസ്സിലായില്ലേ? ഇത് നമ്മൾ അനുഭവമുള്ളതാണ്, മനസ്സിലായില്ലേ? അത് അപ്പോ ഞാനിപ്പോ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കുന്ന എന്റെ ചേംബർ, എന്റെ ഓഫീസ് ബിൽഡിങ്ങിലെ ചേംബർ മുറിയാണെന്ന് പറഞ്ഞത്, ഇത് വാസ്തവത്തില് ഞാനിത് എനിക്ക് വേക്കൻ്റ് ആയിട്ട് കിട്ടിയതാണ്. പക്ഷേ ഇതിന്റെ തൊട്ട് പടിഞ്ഞാറ് വർഷത്തോളം ലാൻഡ് വേക്കൻ്റ് കിടന്നു, അതിലൊരു ലൈൻ ബിൽഡിംഗ് ഉണ്ടായിരുന്നു, അതിൽ ടെനൻസ് ഉണ്ടായിരുന്നു. അപ്പൊ എനിക്കങ്ങനെ തന്നപ്പോ ഞാൻ വേക്കന്റ് ആയിട്ട് മേടിച്ചു ആദ്യത്തേത്, മറ്റത് ടെനന്റഡ് ആയിരുന്നു, അത് വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഉള്ളതില് ദിസ് പർട്ടിക്കുലർ ലാൻഡ് ലോർഡ് എന്ന് പറയുന്നയാള് നിങ്ങൾ പറഞ്ഞാൽ അറിയുമായിരിക്കും, പി കെ കൃഷ്ണകുട്ടി മേനോൻ. ഹി വാസ് എ മിനിസ്റ്റർ, ഹി ഹാസ് എ മിനിസ്റ്റർ ഇൻ പനമ്പിള്ളി ഗോവിന്ദ മേനോൻസ് ക്യാബിനറ്റ്. അപ്പൊ പഴയകാല തലമുറയിലെ കോൺഗ്രസ് മന്ത്രിയാണ്, വളരെ നല്ല പ്രിൻസിപ്പിൾഡ് ആയിട്ടുള്ള കോൺഗ്രസ് മന്ത്രിയാണ്. ഞാനിപ്പോഴത്തെ ആളുകൾ പോകാത്തൊന്നും ഉദ്ദേശിക്കുന്നില്ല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട. പക്ഷെ ഇങ്ങനെയൊക്കെ അങ്ങനെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു വലിയ നയർത്തറവാണ്. അപ്പൊ ഇതെല്ലാം അദ്ദേഹത്തിന്റെ വൈഫിന്റെ ഇതിലാണ് വന്നിട്ടുള്ളത്, അമ്മിണിയമ്മ. ഇനി ഞാൻ എനിക്ക് അമ്മിണിയമ്മയാണ് തീർ തന്നത്. ഇവിടെ ഒരു പർട്ടിക്കുലർ ടെനന്റ് ഉണ്ടായിരുന്നു, വൺ മിസ്റ്റർ പിള്ള. ഇയാള് ഭയങ്കര റീകാൻസിഡ് ഉണ്ടാവും. അവര് തെങ്ങ് കയറാൻ, അത് 3-4 തെങ്ങമ്പറം ഉണ്ടായി, തെങ്ങും തെങ്ങുണ്ടായിരുന്നു, അത് കയറാനായിട്ട് വരുമ്പോഴും സമ്മതിക്കില്ല. അപ്പോ കൃഷ്ണൻകുട്ടി മേനോൻ സാറ് അങ്ങനെ ലോയറായിരുന്നു,
അങ്ങനെ ഇൻകടാക്സിന്റെ പിന്നെ സീനിയർ സ്റ്റാൻഡിംഗ് കൗൺസിലായ ആളാണ്, അദ്ദേഹത്തിന്റെ ജൂനിയർ ആണ്. ഇപ്പം ഈ ഹൈക്കോടതിയിലെ എല്ലാ റെഫറൻസുകളിൽ നിങ്ങൾ കാണുന്ന വിളി പറയാറുള്ള സീനിയർ സ്റ്റാൻഡിംഗ് കൗൺസിൽ ടാക്സസ് പി കെ രവീന്ദ്രനാഥനാണ്. ഞാൻ രവിസാറിന്ന് വിളിക്കുന്നത്, രവിസാറിന്റെ സീനിയർ ആയിരുന്നു. അങ്ങനെ അവര് വൈഫ് ഇവിടെ തെങ്ങ് കയറിക്കാൻ വരുമ്പോ ഈ ടെനന്റ് തെങ്ങ് ഏറ്റിക്കില്ല, അതുകൊണ്ട് ഇവര് ബാക്കിയുള്ളതെല്ലാം ടെനൻസിന് കൊടുത്തെങ്കിലും പിള്ളക്ക് കൊടുക്കില്ല എന്നത്. ഞാൻ അയ്യോ ആ സ്റ്റമിനിയെ മാറ്റിട്ടു. ആ കൃഷ്ണകുട്ടി മേനോൻ വളരെ സോപ്പറാണ്. കൃഷ്ണകുട്ടി മേനോൻ പറഞ്ഞു അത് അമ്മിണി പിള്ളക്ക് കൊടുക്കരുത്, വെറുതെ കൊടുത്താലും കൊടുക്കരുത്. അപ്പൊ ഞാൻ പറയണത് അതിനോട് ടെലിഞ്ഞു പറ്റുന്നു റിലേഷൻഷിപ്പ് അതുപോലെ സ്ട്രെയിൻഡ് ആകുമ്പോ ലെവൻ ത്രീയോട് ഇവരെ പിന്നെ കേറ്റരുത് എന്നുള്ള വാശിയിലാണ്. അങ്ങനെ പറയുമ്പോ ലെവൻ ട്വൽവ് ഉണ്ടെങ്കിലും ലെവൻ ട്വൽവ് നമുക്ക് ഇവയിൽ ചെയ്യാമല്ലോ. ഞാൻ എന്റെ ഞാൻ റെന്റ് കൺട്രോൾ ലോയില് അന്നത്തെ എറണാകുളത്തെ അതോറിറ്റി ആയിരുന്ന ആർ സി പ്ലാപ്പള്ളി സാറിനോട് ചോദിക്കുമ്പോൾ സാർ ചിരിച്ചിട്ട് പറഞ്ഞു വയസ്സ് പറയുന്നത് ശരിയാണ്, ആരും തന്നെയുമല്ല ആരും ലെവൻ ട്വൽവ് റിസ്റ്റോറേഷൻ പെറ്റീഷന് വന്ന് കണ്ടിട്ടില്ല. നമ്മൾ കണ്ടിട്ടുള്ളത് മുഴുവനും ഈ ലെവൻ ഫോർ ഫോറിലെ പ്രൊവൈസോ അനുസരിച്ചിട്ടുള്ള പെറ്റീഷൻസ് കണ്ടു റീകൺസ്ട്രക്ഷൻ ഗ്രൗണ്ടിലേ വരാറുള്ളൂ. പക്ഷെ ലെവൻ ട്വൽവിലും ആളുകൾ വരുന്നുണ്ട്, അതിനും കേസ് ലോ ഒക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് ലെവൻ ട്വൽവ്. ലെവൻ ട്വൽവ് പറയുന്നത് ഒരു മാസത്തിനുള്ളിൽ ഓക്യുപ്പൈ ചെയ്യണം, ഒരു മാസത്തിനുള്ളിൽ ഓക്യുപ്പൈ ചെയ്തിട്ട് ആറുമാസമെങ്കിലും വീട്ടിലെ ഓക്യുപ്പേഷൻ തുടരണം. ആറുമാസത്തിനുള്ളിൽ ആ ഓക്യുപ്പേഷൻ ഡിസ്കണ്ടിന്യൂ ചെയ്താല് ടെനന്റ് ഗെറ്റ്സ് എവിക്റ്റഡ് ടെനന്റ് ഗെറ്റ്സ് റൈറ്റ് ഫോർ റിസ്റ്റോറേഷൻ ഓഫ് പൊസഷൻ എന്നാണ് പറയണേ. അതാണ് ലെവൻ ട്വൽവ്. ഇനി സപ്പോസ് ഇനി വേറെ നമ്മുടെ പറയുന്നുണ്ട് ലെവൻ തേർട്ടീൻ പറയുന്നു, ഞാൻ അതുകൊണ്ട് ഒന്ന് വായിക്കാം. ഞാൻ അക്കോമഡേഷൻ കൺട്രോളറിനെ കുറിച്ച് ജസ്റ്റ് അക്കോമഡേഷൻ കൺട്രോളർ വക്കീലുമാരെ പ്രസക്തമായ പ്രൊവിഷൻസ് പറയുന്നുള്ളൂ അക്കോമഡേഷൻ കൺട്രോളറിന്. ഇവിടെ ലെവൻ തേർട്ടീൻ എന്താ പറയണെന്ന് നോക്കാം. നമുക്ക് ലെവൻ തേർട്ടീനിൽ പറയുന്നത് വേറെ ടെനന്റ് ഹു ഈസ് എൻടൈറ്റിൽഡ് ടു അപ്ലൈ ഫോർ പൊസഷൻ അണ്ടർ ലെവൻ ട്വൽവ്, അതായത് ലെവൻ ട്വൽവ് അനുസരിച്ച് റെസ്റ്റോറേഷൻ ഓഫ് പൊസഷൻ അപേക്ഷിക്കാൻ അർഹതയുള്ള ടെനന്റ് എങ്ങനെയുള്ള ടെനന്റ് ആണ്, അവനെ ഒഴിപ്പിച്ചിട്ട് ലാൻഡ് ലോർഡ് ഒരു മാസത്തിനുള്ളിൽ ഓക്യുപ്പൈ ചെയ്തിട്ടില്ല എന്നുള്ളതാകാം, അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഓക്യുപ്പൈ ചെയ്തിട്ട് ആറ് മാസത്തിനുള്ളിൽ തന്നെ ഓക്യുപ്പേഷൻ നിർത്തിപ്പോയ അത്തരം ടെനന്റിനാണല്ലോ റെസ്റ്റോറേഷൻ. അങ്ങനെയുള്ള ഒരു ടെനന്റ് ഇഫ് ഇറ്റ് ഡസന്റ് അപ്ലൈ ഫോർ റെസ്റ്റോറേഷൻ അണ്ടർ ലെവൻ ട്വൽവ് without reasonable cause within 1 month from the date on which he got the right to apply for restoration. Our right to apply for restoration ayal approve cheyyunnathu mikkavarum nu parayunnathu nammal kootiyaanengil kanakooti parayaanengil 7 maasam aayirikkum avante 1 maasam adu pinna 6 maasam 7 maasam kaniyittum pinna landlord avade illa nu kandu kedinaale the tenant has got a right to apply for eviction. Hence എല്ലാ ടെനൻസിനെയും ഈ കെട്ടിടത്തിന്റെ ഐശ്വര്യം കാരണം അവിടെ തന്നെ നിൽക്കണമെന്ന് കാണില്ല. ചിലര് വേറെ തരത്തിൽ ചിന്തിക്കും, ചിലര് ചിന്തിക്കോ നമുക്ക് ആ കെട്ടിടം ഐശ്വര്യമായിരുന്നില്ല, നമ്മളിപ്പോ പിന്നെ നമ്മളിവിടെ ഇപ്പൊ വേറെ കെട്ടിടം കിട്ടി അതും അത് മതി എന്ന് വിചാരിക്കും. അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നതായിട്ട് കണ്ടാല് ഇവര് പറയുന്നത് സ്റ്റാറ്റ്യൂട്ട് സേസ് അക്കോമഡേഷൻ കൺട്രോളർക്ക് പിന്നെ ഓഫീസർ എംപ്ലോയ്ഡ് ഓഫീസർ റെഫേർഡ് ടു ഇൻ സബ്സെക്ഷൻ 1 സെക്ഷൻ 4 എന്ന് പറയുന്ന അക്കോമഡേഷൻ കൺട്രോളറാണ്. He shall have the power, if the building is required for any of the purpose or for the occupation by any of the officers or persons specified in subsection 3 of that section, to give intimation to the landlord of that building is so required, and thereupon the provisions of subsections 5 and 8 of subsection 4 shall apply. Ini oru kaari njan parayam nammal vakilmaaru idhi category il varunavaraan vakilmaare pakshe avara listil അവര് ഏറ്റവും അടിയുന്ന മൂന്നാമത്തെ കാറ്റഗറിയാണ്. അതെങ്ങനെ നിങ്ങൾ ബാങ്ക് എംപ്ലോയീസിനൊക്കെ അടക്കം രീതിയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരുത്തനെ ഒഴിപ്പിച്ചിട്ട് വക്കീൽമാർക്ക് അറിയാൻ പറ്റുമല്ലോ ലെവൻ ത്രീയിൽ ഒഴിപ്പിച്ചിട്ട് ലാൻഡ് ലോഡ് ഓക്യുപ്പൈ ചെയ്തിട്ടില്ല എന്നാണ്. പക്ഷെ ഇതൊന്നും പ്രയോഗത്തിൽ വരുമ്പോഴേ ഇത് ഇല്ലാതെ ഇവരെ എവിടെ നിന്ന് കണ്ടുപിടിക്കാൻ, ഇവർക്ക് ഇൻസ്പെക്ടർമാരുണ്ട്, ഈ ബ്യൂറോക്രാറ്റ്സിന് റവന്യൂവിലെ ഉദ്യോഗസ്ഥന്മാർ. ഈ അക്കോമഡേഷൻ കൺട്രോളർ എന്ന് പറയുന്ന തഹസിൽദാരാ അയാൾ, അല്ലെങ്കിൽ തന്നെ സിറ്റിംഗ് നടത്തുന്നത് എപ്പോഴാ, അയാളുടെ സകല പണിയും കഴിയുമ്പോഴാണ് അക്കോമഡേഷൻ കൺട്രോളർ സിറ്റിംഗ് വരുന്നത്. അയാളുടെ കൂടെയുള്ള ഇൻസ്പെക്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ കറയും നടക്കും. അവർ വേറെ ഉള്ള റവന്യൂ മാറ്റേഴ്സ് ആണ്, അവർക്ക് ഇൻട്രസ്റ്റ് അതിലായിരിക്കും പല കാരണങ്ങളും. അപ്പൊ ഇതൊന്നും ഈ ലെവൻ തേർട്ടീനിൽ പറയുന്ന അക്കോമഡേഷൻ കൺട്രോളർ ഇത് പിടിച്ചിട്ട് ലാൻഡ്ലോർഡിനെ കൊണ്ട്, പക്ഷെ ലോ എങ്ങനെയാണ് വേണമെങ്കിൽ അക്കോമഡേഷൻ കൺട്രോളർ വിചാരിച്ചാൽ പിടിക്കാം ഇതുപോലുള്ള സാഹചര്യം വരികയാണ്. അതാണ് ലെവൻ തേർട്ടീൻ. പിന്നെ ഉള്ളത് ലെവൻ ഫോർട്ടീൻ ആണ്. ലെവൻ ഫോർട്ടീൻ പറയുന്നത് rent control petition has been filed by the RCP on a frivolous and what is a rent control petition, then the court becomes satisfied that the petition filed by the landlord for eviction is frivolous or vexatious,
Rangan Rao court may direct the compensation not exceeding 50 rupees be paid by such a landlord to the tenant. ഇത് 50 രൂപ കോമ്പൻസേഷൻ കൊടുക്കാന്ന് പറയുന്നത് വെറുതെ പൈസക്ക് പോലെ മനസ്സിലായില്ലേ. അതേസമയത്ത് നമ്മുടെ അക്കോമഡേഷൻ കൺട്രോളുടെ പ്രൈവേസി വേണ്ടിയുണ്ടല്ലോ. അക്കോമഡേഷൻ കൺട്രോളുടെ മുമ്പായുള്ള പ്രൊസീഡിങ്സ് ആണെന്ന് കണ്ട് അവിടെ 2000 രൂപയാണ്. ഇവർക്ക് എന്ത് കണ്ടിഷനും കിട്ടില്ല. ഓരോ എമൗണ്ട് ഫിക്സ് ചെയ്യുന്നത് മീനിങ്ലെസ് ആണ്. ഇവയെ അതാണ് പറയണേ 50. ഇതില് 50 രൂപയാണ്. ദെൻ പിന്നെ പിന്നെ പറയുന്ന 11-15 പറയുന്നത് പിന്നെ എവിക്ഷൻ പെറ്റീഷൻ റിജക്ട് ചെയ്താൽ ഈ പിന്നെ ടെനൻസി വിൽ കണ്ടിന്യൂ ഓൺ ദി ഒറിജിനൽ ടേംസ് എന്നുള്ളത് ഫണ്ടമെന്റൽ ആണ്. ടി പി ആക്ടിലെയും പ്രിൻസിപ്പിൾ അത് തന്നെയാണ്. എക്സ്പയറി കഴിഞ്ഞാലും ടെനന്റ് അറ്റ് സഫറൻസ് പഴയ ടേംസിൽ തന്നെ തുടരുന്നത്. പിന്നെ ഉള്ളത് 11-16 നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രൊവിഷൻ ആണ്. 11-16, 11-16 ഒന്നും നമുക്കത് വലിയ പ്രശ്നമില്ല. 11-16 എന്ന് പറയുന്നത് പിന്നെ അതിനകത്ത് എന്റെ സീനിയർ ഇങ്ങനെ പറയും 11-16 കൺസെന്റ് ഇല്ല എന്ന് പറയും. അതായത് നമ്മൾ ടേം ലാൻഡ് ലോർഡ് ഹാസ് ബീൻ ഡിഫൈൻഡ് ആസ് ഏജൻസ് ഓഫ് ദ ലാൻഡ് ലോർഡ് ഓൾസോ ഏജൻസ് ഓഫ് ദ ലാൻഡ് ലോർഡ് ഹു ഈസ് റിസീവിംഗ് റെന്റ് ഐദർ ഓൺ ഹിസ് ബിഹാഫ് ഓർ ഓൺ ബിഹാഫ് ഓഫ് ദ ലാൻഡ് ലോർഡ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത്തരം കേസുകളിൽ ഏജന്റുമാർ തന്നെ റെന്റ് കൺട്രോൾ പെറ്റീഷൻ ഫയൽ ചെയ്യുന്ന ലാൻഡ് ലോർഡ് ഗൾഫിലായിരിക്കും, വിദേശ രാജ്യത്തായിരിക്കും. അപ്പൊ ഏജന്റുമാർ തന്നെ റെന്റ് കൺട്രോൾ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നിടത്ത് അപ്ലൈ ചെയ്യേണ്ടുന്ന പ്രൊവിഷൻ ആണ് 11-16. അവിടെ നോട്ട് ഇതാണ് പറയുന്നത്, 11-16 നോട്ട് വിസ്റ്റാൻഡിങ് എനിത്തിങ് കണ്ടെയ്ൻഡ് ഇൻ ദിസ് സെക്ഷൻ നോ പേഴ്സൺ ഹു ഈസ് ഓർ എൻടൈറ്റിൽഡ് ടു റിസീവ് ദ റെന്റ് ഓഫ് എ ബിൽഡിംഗ് മിയർലി ആസ് ആൻ ഏജന്റ് ഓഫ് ദ ലാൻഡ് ലോർഡ് ഷാൽ എക്സെപ്റ്റ് വിത്ത് ദ പ്രീവിയസ് റിട്ടേൺ കൺസെന്റ് ഓഫ് ദ ലാൻഡ് ലോർഡ് ബി എൻടൈറ്റിൽഡ് ടു അപ്ലൈ ഫോർ ദി എവിക്ഷൻ ഓഫ് എ ടെനന്റ്. ഏജന്റ് എന്നുള്ള നിലയ്ക്ക് ഏജന്റും ലാൻഡ് ലോർഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് ഡെഫിനിഷനിൽ. പക്ഷെ ഏജന്റ് ആണ് വന്നിട്ട് ഏജന്റ് എന്നുള്ള നിലയ്ക്കാണ് അവൻ ആർ സി പി കൊടുക്കുന്നതെങ്കിൽ അവനൊരു പ്രീവിയസ് കൺസെന്റ്, 11-16 കൺസെന്റ് കൂടെ വേണോന്നുള്ളതാണ്. 11-16 കൺസെന്റിനെ സംബന്ധിച്ചിടത്തോളം പവർ ഫിൽ ഓതറൈസേഷൻ ലെറ്ററോ പെർഫെക്റ്റോണിയോ ഉണ്ടെങ്കിൽ അതിനകത്ത് പറയുന്നുണ്ടെങ്കിൽ അത് മതിയാകും. അതൊക്കെ ലിബറൽ ആയിട്ട് കൺസ്ട്രൂ ചെയ്യും എങ്കിലും ഇതാണ് 11-16 കൺസെന്റ്. ഇനി അതല്ല ടു ബി ഓൺ ദ സേഫർ സൈഡ് പ്രത്യേകമായിട്ട് ഐ ഹിയർ ബൈ എക്സ്പ്രസ് മൈ കൺസെന്റ് to my agent so and so filing rent control petition for evicting my tenant so and so nu parnadhu separate letter medichu ad rcp odoppa file cheyda 11-16 consent tharalai ad 11-16 consent ay ini nammal 11-17 nu nammal onnu siddhikkanadana 11-17 inde application palappozhum varum 11-17 inde prasakthi ennu parayunnathu nammada statute il illenne ullu pakshe vere moono statute galile ഈ ഡ്യൂറേഷൻ ഓഫ് ടെനൻസി അതായത് ഒരു ലെസി ഒരു ടെനന്റ് എത്ര കാലമായിട്ട് ഒരു ബിൽഡിങ്ങിൽ ഇരുന്നു ദീർഘകാലമായിട്ട് ഇപ്പൊ നമ്മുടെ ടെനൻസിനൊക്കെ മാനസികമായിട്ട് അവരുടെ വിചാരം ഒരു 19 കൊല്ലമൊക്കെ ആയി കഴിഞ്ഞാൽ 19 കൊല്ലമായിട്ടിരിക്കുന്ന പഴയ 10 രൂപയാണ് ഇതിൽ ഞാൻ നിങ്ങളോട് പറയോ ഇവര് നിങ്ങൾ ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവും ഞങ്ങൾക്ക് വാടകക്കാരോട് വരും അങ്ങനെയല്ല ഞാൻ എന്റെ കരിയറിലെ പ്രൊഫഷണൽ ലൈഫില് വാടകക്കാർക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ അപ്പിയർ ചെയ്തിട്ടുള്ളത്. എനിക്ക് പലപ്പോഴും നമ്മുടെ ഡിസിഷൻസ് എല്ലാം ഹൈലി പ്രോ ലാൻഡ് ലോർഡ് ആയിട്ട് വരുമ്പോൾ മനസ്സിൽ വിഷമം തോന്നുന്നു. എങ്കിലും ഞാൻ പറയുന്നത് നമ്മുടെ ടെനൻസിന്റെ ഒരു മനഃശാസ്ത്രം എന്ന് പറയുന്നത് നിസാര വാടക അങ്ങനെ ഇരിക്കുന്നു ഒരു 10-30 കൊല്ലമായി കഴിയുമ്പോൾ എന്താ പറയുക ഇത് കെട്ടണം എൻ്റെതായി തീർന്നു എന്നൊരു ഒരു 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 മനോഭാവം വരും. അങ്ങനെ മനോഭാവം വരുന്നൊരു രീതിയുണ്ട്. പക്ഷേ നമ്മുടെ സ്റ്റാറ്റ്യൂട്ടിലെ അത്തരക്കാർക്ക് പ്രത്യേകിച്ച് ഒരു 100 കൊല്ലമായിരിക്കുന്നവനും ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് ആനുകൂല്യമൊന്നുമില്ല നമ്മുടെ സ്റ്റാറ്റ്യൂട്ടിലില്ല. എന്നാൽ നമ്മുടെ സ്റ്റാറ്റ്യൂട്ടിൽ ഒരു ചെറിയ ആനുകൂല്യം കൊടുക്കുന്നുണ്ട് ഈ ഒരു പർട്ടിക്കുലർ ഗ്രൗണ്ടിലെ എവിക്ഷനിൽ. അതാണ് 11-17 പറയുന്നത്. 11-17 നോട്ട് സ്റ്റാൻഡിങ് എനിത്തിങ് കണ്ടെയ്ൻഡ് ഇൻ ദിസ് സെക്ഷൻ എന്ന് പറയുന്ന 11 ആണ് അവർ ഉദ്ദേശിക്കുന്നത്. ദിസ് സെക്ഷൻ എന്ന് പറയുന്നത് ആണ് ദിസ് സെക്ഷൻ എ ടെനന്റ് ഹു ഹാസ് ബീൻ ഇൻ ഓക്യുപ്പേഷൻ കണ്ടിന്യൂസ് ഓക്യുപ്പേഷൻ ഓഫ് എ ബിൽഡിംഗ് ഫ്രം 1/4/1940 1/4/1940 മുതൽ ടെനന്റ് ആയിട്ട് അയാള് ഒരു പർട്ടിക്കുലർ ബിൽഡിങ്ങിന്റെ കണ്ടിന്യൂസ് ഓക്യുപ്പേഷനിലാണെങ്കിൽ ഹി ഷാൽ നോട്ട് ബി ലയബിൾ ടു ബി എവിക്റ്റഡ് ഫോർ ബോണഫൈഡി ഓക്യുപ്പേഷൻ ഓഫ് ദ ലാൻഡ് ലോർഡ് ഓർ ഓഫ് ദി ഓക്യുപ്പേഷൻ ഓഫ് എനി മെമ്പർ ഓഫ് ദ ഫാമിലി ഡിപെൻഡന്റ് അപ്പോൺ ഹിം എന്നാണ് പറയണേ. അതാണ് ആദ്യം പറയുന്നത്. അതായത് 1/4/1940 മുതല് തുടർച്ചയായിട്ട് ടെനന്റ് ആയിട്ട് ഒരു പർട്ടിക്കുലർ കെട്ടിടത്തിൽ ഇരിക്കുന്ന ഒരാളിനെ ഏത് ഗ്രൗണ്ടിൽ മറ്റ് ഗ്രൗണ്ടുകളൊന്നും ഇല്ലെന്ന് മനസ്സിലാക്കണം. ഇതും പറഞ്ഞുകൊണ്ട് 1/4/1940 മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ഞാനുണ്ട് എന്നെ തൊടാൻ പറ്റില്ല എന്ന് വിചാരിക്കരുത്.
ഇതിന് ഇത് 11.3 ആണ് വരുന്നത് ഓൺലി ഫോർ എവിക്ഷൻ ഓൺലി ഗ്രൗണ്ട് ഓഫ് 11.3 11.2 നോ 11.41 നോ 11.42 നോ ഒന്നും ഇത് ബാധകമല്ല എങ്കിൽ 11.3 ഉണ്ട് പക്ഷെ അവിടെയും അതിന് പ്രൊവൈസേഴ്സും പിന്നെ റൈഡറുകളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട് പ്രൊവൈഡഡ് ദാറ്റ് ദി ലാൻഡ് ലോർഡ് ഓഫ് എ റെസിഡൻഷ്യൽ ഇത് തന്നെ പറയുകയാണ് 11.78 റെസിഡൻഷ്യൽ ബിൽഡിംഗ് ഷാൽ ബി എൻറ്റൈറ്റിൽഡ് ടു എവിക്ട് സച്ച് എ ടെനന്റ് 1/4/40 മുതൽ കണ്ടിന്യൂസ് ഓക്യുപ്പേഷനിൽ ഇരിക്കുന്ന ടെനന്റിനെ ഈ സ്വന്തം ആവശ്യത്തിന്റെ ഗ്രൗണ്ടിലും ലാൻഡ് ലോർഡിന് ഒഴിപ്പിക്കാം എങ്ങനെ ഇഫ് the landlord has been living in a place outside the city ee nagarathine veliyil ee place outside the city why not we take a short break of 5 minutes 5 minutes balu I'm taking a short break of 5 minutes I'll come back exactly after 5 minutes seri sir നിങ്ങളൊക്കെ വീടുകളിൽ ഇരിക്കുന്നവർക്കൊക്കെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വാദം ഇതിപ്പോ പോക്കി കണ്ടിട്ടേ കിട്ടിയതാ എനിക്ക് പറഞ്ഞത് പോക്കി കണ്ടിട്ട് എനിക്ക് പാർട്ട് 5 മതിയാവും ബാലുവിന്റെ ഒരു അനുവാദം കിട്ടിയിട്ടുണ്ട് എത്ര ഭാഷകളിൽ എടുത്തോളാ
application for eviction under 11(3) will not apply against a tenant who has been in continuous occupation of a building from 1/4/40 as a tenant on this particular ground of bona fide occupation for himself or a family member dependent on him, but then provided that a landlord still proviso is there, a landlord of a residential building shall be entitled to evict such a tenant. You one and all 40 മുതൽ continuous ഉള്ളവനേ ഒഴിപ്പിക്കാം. If the landlord has been living in a place outside the city, town or village in which the building is situated for a period of not less than 5 years before he makes the application to the rent control board for being put in possession of the building and requires the building bona fide for his own permanent residence or for the permanent residence of any family member, or the landlord is in dire need for a place of residence and he has none of his own. Inganeyanu adayathu chila particular categories of landlords ina e 1440 modale continuous occupation ulla tenants ine evict cheya edhu tharam ella landlords inaana onna. A landlord who has been living in a place outside the city, town or village in which the building is situated for a period of not less than 5 years before he makes the application. അപേക്ഷ കൊടുക്കുന്നതിന് തൊട്ടു മുമ്പുള്ള 5 കൊല്ലം അയാൾ ഈ നഗരത്തിന് സിറ്റി ടൗൺ ഓർ വില്ലേജിന് വെളിയിലായിരിക്കുന്ന തരം ലാൻഡ് ലോർഡുമാരെ ആൻഡ് അങ്ങനെയാൾ റിക്വയർ ദ ബിൽഡിംഗ് ഫോർ ഹിസ് ഓൺ പെർമനന്റ് റെസിഡൻസ്. അവിടെ പെർമനന്റ് റെസിഡൻസ് ആണ്, അതായത് റിട്ടയർ ചെയ്ത് വരുന്നവര് അല്ലെങ്കിൽ വിദേശത്ത് ജോലി അവസാനിപ്പിച്ച് വരുന്ന അത്തരം സാഹചര്യങ്ങളെയാണ് കോണ്ടംപ്ലേറ്റ് ചെയ്യുന്നത്. പെർമനന്റ് റെസിഡൻസിന് ഫോർ ഹിസ് ഓൺ പെർമനന്റ് റെസിഡൻസ് or for the permanent residence of a member of his family, or angane permanent residence himself or for the permanent residence of a member of the family, adu angane onnu. Pinne parayunnathu or the landlord allengil landlord is in dire need of a place for residence. Appa dire need of a place of residence and he has no other building of his own, athara nilla landlords undu avanu ee bhoomadathu ee oru kettadam mathrame ullu. അവൻ ഇവിടെ വന്നാൽ സ്വന്തമായിട്ട് താമസിക്കാൻ സ്ഥലമില്ല, അവന് പിന്നെ വല്ലവന്റെ കെട്ടിടം വാടകയ്ക്ക് എടുക്കണം. അങ്ങനെയുള്ള സാഹചര്യത്തില് 1170 അപ്ലൈ ചെയ്യില്ല. ടെനന്റ് 1/4/40 മുതൽ കണ്ടിന്യൂസ് ആയിട്ടുള്ളവനാണെങ്കിലും പ്രൊട്ടക്ഷൻ കിട്ടുകയില്ല. അതാണ്. എന്നിട്ട് പിന്നെ ഇതിനൊരു എക്സ്പ്ലനേഷൻ ഉണ്ട്. ഈ കണ്ടിന്യൂസ് ഓക്യുപ്പേഷൻ കണക്കാക്കുന്ന 1/4/40 മുതലുള്ള കണ്ടിന്യൂസ് ഓക്യുപ്പേഷനില് കണക്കാക്കുമ്പോൾ ഈ ലാൻഡ്ലോർഡ് ഈ നഗരത്തിൽ നിന്ന് ഈ പട്ടണത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ വില്ലേജിൽ നിന്ന് വെളിയിലായിരുന്ന കാലഘട്ടം എക്സ്ക്ലൂഡ് ചെയ്യും. പിന്നെ പറയുന്നത് 11 ക്യാപിറ്റൽ എ എന്ന് പറയുന്നത് ആർമിക്കാർക്കും മറ്റുമൊക്കെ ഉള്ള ചില പ്രിവിലേജസ് കൊടുക്കുകയാണ്, പട്ടാളക്കാർക്കും അങ്ങനെയുള്ളവർക്ക്. അത് നമുക്ക് നോക്കാം, അതും ഒന്ന് ഒടിച്ചു പോവാം. 11 എ കേസുകൾ അങ്ങനെ സാധാരണ വരില്ല, പക്ഷെ 200 വരാം. 200 11 എ കേസുകൾ വന്നുകൂടാകുകയില്ല. അവിടെ ഇപ്പം നമുക്കതുണ്ടല്ലോ, നമുക്ക് അവിടെ കന്റോൺമെന്റ് ഈ ആർമിയുടെ ഒക്കെ സെറ്റിൽമെന്റുകൾ ഉള്ള സ്ഥലമാണല്ലോ, അതുകൊണ്ട് വന്നുകൂടായില്ല. നോട്ട് വിസ്റ്റാൻഡിങ് എനിത്തിങ് കണ്ടെയ്ൻ സ്പെഷ്യൽ പ്രൊവിഷൻസ് ഫോർ ദി മെമ്പേഴ്സ് ഓഫ് ദി ആർംഡ് ഫോഴ്സസ് എന്ന് പറയാം. നോട്ട് വിസ്റ്റാൻഡിങ് എനിത്തിങ് കണ്ടെയ്ൻ ഇൻ സെക്ഷൻ 11 ഇൻ ദ കേസ് ഓഫ് എ റെസിഡൻഷ്യൽ ബിൽഡിംഗ് വേർ ദ ലാൻഡ് ലോർഡ് ഈസ് എ മെമ്പർ ഓഫ് ദി ആർംഡ് ഫോഴ്സസ് ഓഫ് ദി യൂണിയൻ ഓഫ് ഇന്ത്യ, അതായത് പിന്നെ നമ്മുടെ പിന്നെ ആർംഡ് ഫോഴ്സസിലെയാണ്, അത് നേവി ആകാം പിന്നെ എയർഫോഴ്സ് ആകാം പിന്നെ മറ്റേതാവാം ആർമി ആകാം, അതിലെ അംഗമായിരുന്നു വിചാരിക്കുക ലാൻഡ്ലോർഡ് ഉടമസ്ഥൻ. ആൻഡ് ദ ബിൽഡിംഗ് ഈസ് റിക്വയർഡ് ഫോർ ദി ഓക്യുപ്പേഷൻ ഓഫ് ഹിംസെൽഫ് ഓൺ ഹിസ് റിലീസ് ഫ്രം സർവീസ്. അങ്ങേര് സർവീസിൽ നിന്നും റിലീസാക്കി അല്ലെങ്കിൽ റിലീസ് വാങ്ങിപ്പോരുമ്പോൾ ആൻഡ് ഹി മേക്സ് ആൻ ആപ്ലിക്കേഷൻ ഫോർ എവിക്ഷൻ ഓഫ് ദ ടെനന്റ് ടു ദ റെന്റ് കൺട്രോൾ ബോർഡ്, അങ്ങനെയാണെങ്കിൽ 11A അപ്ലൈ ചെയ്യും. ഓർ വെയർ ഓൺ ദി ഒക്കറൻസ് ഓഫ് ഡെത്ത് ഇൻ ആക്ഷൻ ഓഫ് എ മെമ്പർ ഓഫ് ദി ആംഡ് ഫോഴ്സസ്. അങ്ങേര് മിലിറ്ററി ആക്ഷൻ എന്ന് വെച്ചാൽ അന്യരാജ്യങ്ങളുമായിട്ടുള്ള യുദ്ധമായിരിക്കണമെന്നില്ല, മിലിറ്ററി ആക്ഷൻ നമുക്കറിയാമല്ലോ ടെററിസ്റ്റിനെതിരായിട്ടുള്ള ഓപ്പറേഷൻസും ഒക്കെ
ആക്ഷൻ ആയിട്ട് വരും. അപ്പൊ അതിൽ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചാൽ അങ്ങനെ മരണം സംഭവിക്കുകയും ആൻഡ് എ മെമ്പർ ഓഫ് ഹിസ് ഫാമിലി, ഇങ്ങനെ മരിച്ചുപോയ ആ പട്ടാളക്കാരന്റെ ഒരു മെമ്പർ ഓഫ് ഹിസ് ഫാമിലി റിക്വയർസ് റിക്കവറി എ പൊസഷൻ ഓഫ് ദ ബിൽഡിംഗ്സ് ഫോർ ഹിസ് ഓൺ റെസിഡൻസ് ഓർ വെയർ, അങ്ങനെയാണെങ്കിൽ 11A അപ്ലൈ ചെയ്യും. ഓർ വെയർ ഓൺ ദ പോസ്റ്റിംഗ് ഓഫ് എ മെമ്പർ ഓഫ് ദി ആംഡ് ഫോഴ്സസ് ടു സെർവ് അണ്ടർ സ്പെഷ്യൽ കണ്ടീഷൻസ്, ചില സ്പെഷ്യൽ കണ്ടീഷൻസിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേ പോലെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ കൊണ്ട് പോസ്റ്റ് ചെയ്യും. അങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നവരോട് പിന്നെ പൊതുസമൂഹം, കേരള കേന്ദ്ര സർക്കാർ, കേരള സർക്കാർ, നമ്മുടെ സ്റ്റാറ്റ്യൂട്ടാണ്, പക്ഷെ മറ്റ് സ്റ്റാറ്റ്യൂട്ടുകളിൽ ഇത് കാണുന്നുണ്ട്. അവരെ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ സ്പെഷ്യൽ കണ്ടീഷൻസിൽ പോസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകളുടെ മെമ്പർ ഓഫ് ഹിസ് ഫാമിലി റിക്വയേഴ്സ് റിക്കവറി പൊസഷൻ ഓഫ് ദ ബിൽഡിംഗ് ഫോർ ഹിസ് ഓൺ റെസിഡൻസ് and an application is made to the rent control for eviction of a tenant, rent control court shall dispose of the same as far as may be within 1 month. ഒരു മാസത്തിനുള്ളിൽ ഡിസ്പോസ് ചെയ്യണമെന്ന് പറയും. നമുക്കറിയാലോ മറ്റേ സെക്ഷൻ 24 ലെ 4 മാസമാണ് പറയുന്നത്, ഇത് ഒരു മാസത്തിനുള്ളിൽ വേണം പറയണം. And if the claim of the landlord or member of the family is accepted, court shall make an order directing the tenant to put the landlord or member of his family as the case may be in possession of the building on a date to be specified in the order and such a date shall not be later than 15 days from the date of the order. But accelerate cheyanu ennattu pinne onnode parayunu provided that an application under this section nocha 11 capital A for recovery of possession of a building on the ground that the landlord is serving under special conditions of service shall not be entertained by the rent control court unless the same is accompanied by a certificate of the prescribed authority referred to in section 7 of the Indian Soldiers Integration Act Central Act 4 of 25 that the landlord is serving under special conditions within the meaning of section 3 of the act ennattu parayunu ivide family ku or restricted meaning avudunne explanation for the purposes of this section family shall mean such relations of the landlord as ordinarily live with him and are dependent on him. Extended meaning alla sadharana gathiyil adeyathinte kooda thaambasikkunnavarum adeyathine aashrayikkunnavarum aashrayam ennu parayunnathu financial dependency alla ennu nammal nerivu kandu kayinne natte decisions il ella parayunnu appo adana section 11 capital A 11 capital A nammal vaikkumbo അതിനകത്ത് അങ്ങനെ ബോണഫൈഡ്സിന്റെ ആസ്പെക്ട് ഒന്നും പറയുന്നില്ല, ബോണഫൈഡി ആയിരിക്കണോ എന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ കണ്ട പോലെ 11-12 പറയുന്ന ക്ലെയിം ബോണഫൈഡി ആണോ എന്നുള്ള 11-12 11A വരുന്നില്ല. പക്ഷെ ഈ സാഹചര്യങ്ങൾ വന്നാൽ മിക്കവാറും നമ്മൾ ഇത് ആർമിക്കാർക്ക് വേണ്ടിയിട്ടുള്ള, മിലിറ്ററിക്കാർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ പ്രൊവിഷൻ ആണല്ലോ. അതുകൊണ്ട് ലിബറൽ ആയിട്ടാണ് ഒരു ഏത് കോടതിയും ഇൻക്ലൈൻഡ് ആകുന്നത്, ലിബറൽ ആയിട്ടുള്ള ഒരു അപ്രോച്ച് എടുക്കാനായിരിക്കും, ലാൻഡ് ലോർഡിനോട് അനുകൂലമായൊരു അപ്രോച്ച് എടുക്കാനായിരിക്കും ഇൻക്ലൈൻഡ് ആകുക. പിന്നെ നമ്മൾ സെക്ഷൻ 12, ഐ തിങ്ക് ഐ ഡെൽറ്റ് വിത്ത് സെക്ഷൻ 12, ഐ ഡെൽറ്റ് വിത്ത് സെക്ഷൻ 12. സെക്ഷൻ 12 ഞാൻ 11-2B എടുത്തപ്പം, ഞാൻ 11-2B കഴിഞ്ഞ് ഞാൻ സെക്ഷൻ 12 ഞാൻ കൊണ്ടുവന്നു, സമ്മറി എവിക്ഷൻ പാസ്സാക്കുന്ന. അത് ഞാൻ പറഞ്ഞു 3 സ്റ്റേജിലെ ഓർഡറാണ് പാസ്സാക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ സെക്ഷൻ 12 ഞാൻ ഇനി വായിക്കുന്നില്ല, സെക്ഷൻ 12-ന്റെ ഡിസിഷൻസിലേക്ക് കൊണ്ടുപോകാം, സെക്ഷൻ 12 ഞാൻ പറഞ്ഞതാണ്. പിന്നെയുള്ളത് സെക്ഷൻ 13 ആണ്. സെക്ഷൻ 12 ഞാൻ വിടുന്നത് നേരത്തെ പറഞ്ഞതുകൊണ്ടാണ്. സെക്ഷൻ 13 ആണ്, ഇത് അക്കോമഡേഷൻ കൺട്രോളറുടെ ഒരു ജൂറിസ്ഡിക്ഷൻ ആണ്. പക്ഷെ ഇതൊരു പ്രധാന ജൂറിസ്ഡിക്ഷൻ ആണ്, ഒരു കാരണവശാലും അക്കോമഡേഷൻ കൺട്രോളറെ കൊടുക്കാൻ പാടില്ലാത്തതാണ്. ഞാൻ പറയാതെ എനിക്ക് അക്കോമഡേഷൻ കൺട്രോളർമാരോട് വിരോധം ഉണ്ടായിട്ടില്ല. പലപ്പോഴും ഈ അക്കോമഡേഷൻ കൺട്രോളർമാർ തഹസിൽദാരന്മാരാണല്ലോ, അവര് ലേണഡ് പീപ്പിൾ ആവില്ല. ലേണഡ് നമ്മുടെ ലീഗൽ പാർലമെന്റ്സിൽ ലേണഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമല്ലോ. ലേണഡ് എന്ന് പറഞ്ഞാൽ ലേണഡ് ഇൻ ലോ എന്നുള്ളതാണ്. മിനിമം ഒരു ലോ ഡിഗ്രി എങ്കിലും വേണം, അതുണ്ടാവില്ല പലപ്പോഴും. ഞാനൊക്കെ പ്രാക്ടീസ് തുടങ്ങിയ കാലത്ത് ഈ അക്കോമഡേഷൻ കൺട്രോളർമാര് പലരും കഷ്ടിച്ച് 10-ാം ക്ലാസിന്റെ പുറത്താണ് കയറി കയറി വന്ന് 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 തഹസിൽദാരാകുന്നവരാണ്. ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ, ഇപ്പൊ അല്ലാത്തവരും ഉണ്ട്. എങ്കിൽ പോലും ഇതൊരു ഒരു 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 അറ്റ്ലീസ്റ്റ് ഇയാളുടെ അധികാരങ്ങളെല്ലാം ക്വാസൈ ജുഡീഷ്യലാണ്, CPC പവേഴ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ജുഡീഷ്യൽ അതോറിറ്റിക്ക് കൊടുക്കണം, ഇതൊക്കെ റെന്റ് കൺട്രോൾ ബോർഡിൽ തന്നെ കൊടുക്കാം, അതാണ് എല്ലാവർക്കും സൗകര്യം. മെനിവ ഇപ്പൊ സ്റ്റാറ്റ്യൂട്ട് കൊടുത്തിരിക്കുന്നത് അങ്ങനെയല്ല, അക്കോമഡേഷൻ കൺട്രോളൊക്കെയാണ്. എന്താണ് പറയണത്? ലാൻഡ് ലോർഡിനെതിരായിട്ടുള്ള ഇന്റർഡിക്ട് ആണ്. ലാൻഡ് ലോർഡ് നോട്ട് ടു ഇന്റർഫിയർ വിത്ത് ദി അമിനിറ്റീസ് എൻജോയ്ഡ് ബൈ ദ ടെനന്റ്. നോ ലാൻഡ് ലോർഡ് ഷാൽ വിതൗട്ട് ജസ്റ്റ് ഓർ സഫിഷ്യന്റ് കോസ് കട്ട് ഓഫ് ഓർ വിത്ത്ഹോൾഡ് ദി എനി ഓഫ് ദി അമിനിറ്റീസ് എൻജോയ്ഡ് ബൈ ദ ടെനന്റ്.
നമുക്കറിയാമല്ലോ ഒരു ടെനന്റിനെ പറഞ്ഞു വിടാൻ അവനെ പോലുള്ള അവരുടെ മേലുള്ള ബന്ധം വളരെ വഷളാകുമ്പോ ഇവനെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണമെന്ന് പറയുമ്പോൾ പല നമ്മുടെ നാട്ടിൻപുറത്തും ടൗണിലുമൊക്കെ ഉള്ള പല ലാൻഡ് ലോർഡ്സും സ്വന്തം നിലയ്ക്ക് തന്നെ ഇവനെ പുകച്ച് പുറത്തിയാടിക്കാൻ ശ്രമിക്കും. അങ്ങനെ പുകച്ച് പുറത്തിയാടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അവന്റെ കറണ്ട് കട്ട് ചെയ്യുക, അവന്റെ വീട്ടിലേക്കുള്ള വാട്ടർ സപ്ലൈ കട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള പരിപാടികൾ ഇവർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മുടെ കയ്യിൽ അത് കോമൺ ഇലക്ട്രിക്കൽ കണക്ഷൻ ഒക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അങ്ങനെയുള്ള അമിനിറ്റീസ് കട്ട് ഓഫ് ചെയ്യുക എന്നുള്ളത് അസാധാരണമല്ല, അത് പതിവായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അമിനിറ്റീസ് കട്ട് ഓഫ് ചെയ്താൽ ടെനന്റ് പോകേണ്ടത് എങ്ങോട്ടാണ്? റെന്റ് കൺട്രോൾ കോർട്ടിലേക്കല്ല, ടെനന്റ് അക്കോമഡേഷൻ കൺട്രോൾ എടുക്കാൻ പോകണം. എ ടെനന്റ് ഇൻ ഓക്യുപ്പേഷൻ ഓഫ് എ ബിൽഡിംഗ് ഇഫ് ദ ലാൻഡ് ലോർഡ് ഹാസ് കൺട്രാവീൻഡ് ദ പ്രൊവിഷൻസ് ഓഫ് ദി തിരുവനന്തപുരത്ത് എങ്ങനെയാണ് അക്കോമഡേഷൻ കൺട്രോളർ ആപ്ലിക്കേഷൻസ് നമ്പർ ചെയ്യാന്ന് എനിക്ക് അറിയില്ല. എറണാകുളത്ത് ഞാൻ അക്കോമഡേഷൻ കൺട്രോൾ ഒക്കെ പോകേണ്ടി വരും, എന്റെ കൈ കക്ഷികൾക്ക് എപ്പോഴും വരുന്നതല്ലേ. എ സി എന്നാണ് അക്കോമഡേഷൻ കൺട്രോളർ ആപ്ലിക്കേഷൻ ആണ്, എ സി പി പെറ്റീഷൻ, എ സി പി. അതിന്റെ അപ്പീൽ വരുമ്പോഴത്തേക്ക് എ സി എ അങ്ങനെയാണ് പറഞ്ഞത്. ഇപ്പൊ തിരുവനന്തപുരത്ത് എങ്ങനെയാ പേര് പറയണെന്ന് എനിക്കറിയില്ല. അപ്പം ടെനന്റിന് എ സി എ കൊടുക്കാന്നാ പറയണേ, എ സി എ കൊടുക്കാം. ആൻഡ് ഇഫ് ദി ടെനന്റ് സാറ്റിസ്ഫൈസ് ദി അക്കോമഡേഷൻ കൺട്രോളർ ദാറ്റ് ദി അമിനിറ്റീസ് വേർ കട്ട് ഓഫ് ഓർ വിത്ത്ഹെൽ, അവിടെ പറയുന്നുണ്ട് വേർ കട്ട് ഓഫ് ഓർ വിത്ത്ഹെൽ വിത്ത് എ വ്യൂ ടു കമ്പൽ ഹിം വിത്ത് വെക്കേറ്റ് ദി ബിൽഡിംഗ് ഓർ ടു പേ ആൻ എൻഹാൻസ്ഡ് റെന്റ്, അക്കോമഡേഷൻ കൺട്രോളർ മേ പാസ് ആൻ ഇന്ററിം ഓർഡർ ഡയറക്ടിംഗ് ദ ലാൻഡ് ലോർഡ് ടു റിസ്റ്റോർ ദി അമിനിറ്റീസ് ഇമീഡിയറ്റ്ലി പെൻഡിങ് എൻക്വയറി. അപ്പൊ ഇന്ററിം ഓർഡർ പാസ്സാക്കാം, റിസ്റ്റോർ ചെയ്യാൻ. പക്ഷെ അവിടെയും accommodation controller is to be satisfied that if the cutting off of amenities or withholding of amenities okay that is with the intention to compel him to vacate the building. avan angana parayum ella tenants angana thanne tenants inde advocates angana thanne ezhuthu kodukkum allante verde oru rasathine alla athulla iyaa uddesham palappozhum idu landlord cheyidathaanengil idu thanne aayirikkum uddesham ennu namakku uhikkavunnade ullu. appo interim order pass aakkam, accommodation controller interim order pass aakkam. ഇങ്ങനെ റിസ്റ്റോർ ചെയ്യാൻ പറഞ്ഞു എൻക്വയറിക്ക് മുമ്പ് തന്നെ ഒരു പ്രമേഫേസിയ മെറ്റീരിയൽ വെച്ചിട്ട് ഇന്ററിം ഓർഡർ, ഇത് നോട്ടീസ് ഇല്ലാതെ ഇന്ററിം ഓർഡർ എക്സ് പാർട്ടി ഇൻജെൻഷൻ പാസ്സാക്കുന്ന മുനിസിപ്പൽ പാസ്സാക്കുന്ന പോലെ ആൻ ഇന്ററിം ഓർഡർ മേ ബി പാസ് അണ്ടർ ദി സബ്സെക്ഷൻ വിതൗട്ട് ഗിവിംഗ് നോട്ടീസ് ടു ദി ലാൻഡ് ലോർഡ്. എനി ഇന്ററിം ഓർഡർ സോ പാസ്ഡ് മേ ബി മോഡിഫൈഡ് ഓർ ക്യാൻസൽഡ് ബൈ ദ ഫൈനൽ ഓർഡർ ആൻഡ് ദി അക്കോമഡേഷൻ കൺട്രോളർ മേ ഗിവ് ഇഫക്റ്റ് ടു സച്ച് മോഡിഫിക്കേഷൻ ഓർ ക്യാൻസലേഷൻ. ഇന്ന് ഇവിടെ പലപ്പോഴും ഇപ്പൊ നമുക്ക് അക്കോമഡേഷൻ കൺട്രോളേഴ്സ് ചെയ്യുന്നത് അവര് നോട്ടീസ് ലാൻഡ്ലോർഡിന് കൊടുക്കൂല, അതിന് പകരം ഇവർ അവരുടെ റവന്യൂ ഇൻസ്പെക്ടറെ വിട്ടുള്ള അന്വേഷണം നടത്തിക്കും. കേട്ടോ, സ്വാഭാവികമായിട്ട് റവന്യൂ ഇൻസ്പെക്ടർ നേരെ വരുന്നത് ഈ കെട്ടിടത്തിലേക്കാണ്. കെട്ടിടത്തേക്ക് വരുമ്പോൾ ആരാ അവിടെ ഉള്ള ടെനന്റ് ആണ്. അപ്പൊ അവനെ കൊണ്ട് കാണിക്കുക. അപ്പൊ ടെനന്റ് വേണ്ട വിധത്തിൽ ഈ ഇൻസ്പെക്ടറെ, ഈ റവന്യൂ ഇൻസ്പെക്ടറെ കണ്ടു കഴിഞ്ഞിട്ട് റിപ്പോർട്ട് അനുകൂലമായിട്ടും കൊടുക്കും. ശരി, കട്ട് ചെയ്തിരിക്കുന്നു, സംഗതി കട്ട് ചെയ്ത് കിടക്കുകയായിരിക്കും, ഇലക്ട്രിസിറ്റി കട്ട് ചെയ്ത് കിടക്കുകയായിരിക്കും, വാട്ടർ സപ്ലൈ കട്ട് ചെയ്ത്. അതിന്റെ ബേസിസിലായിരിക്കും പലപ്പോഴും ഇന്ററിം ഓർഡർ വിത്തൗട്ട് നോട്ടീസ് ലാൻഡ് ലോർഡ് ഇഷ്യൂ ചെയ്യുക. അല്ലാണ്ടും ചെയ്യാം, വെറുതെ അപേക്ഷയുടെ മാത്രം ബേസിസിൽ വക്കീലുണ്ടെങ്കിൽ വക്കീൽ പറയുന്നത് കേട്ടിട്ട്, അല്ല കക്ഷി തന്നെ അപ്പിയർ ചെയ്യുന്ന കേസാണെങ്കിൽ അയാൾ പറയുന്നത് കേട്ടിട്ട് ഇന്ററിം ഓർഡർ ഇടാം. എന്നിട്ട് പറയുന്നത് ഇതിന്റെ ഫൈനൽ ഓർഡറിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് അക്കോമഡേഷൻ കൺട്രോൾ അതിലേക്ക് നോട്ടീസ് കൊടുക്കണമല്ലോ, ലാൻഡ് ലോർഡ് നോട്ടീസ് കൊടുക്കണം. എന്ന ടൈം ദ്വാരി നടത്തിയിട്ട് അക്കോമഡേഷൻ കൺട്രോളർ ഫൈൻസ് ദി ടെനന്റ് ഹാസ് ബീൻ ഇൻ എൻജോയ്മെന്റ് ഓഫ് ദി അമിനിറ്റീസ് and that they were cut off or withheld by the landlord without just a sufficient cause, he may make an order directing the landlord to restore the amenities and for the purpose of enforcement of such order the accommodation controller may exercise all the powers of a civil court in executing a decree for injunction or specific performance. Enkariyallo injunction decree execute cheyanum specific performance decree execute cheyanum civil court ikkulla powers ennu parayana valare adhigamaanu, valare adhigamaanu decree ku apparam manasilayille odra ഒരുപാട് അധികാരങ്ങളുണ്ട്. അതാ അധികാരങ്ങളൊക്കെ വെച്ചിട്ട്, അതായത് ഇവൻ ചെയ്യണില്ലെങ്കിൽ, ഇവനോട് റിസ്റ്റോർ ചെയ്യാൻ പറഞ്ഞിട്ട് ഇവൻ ചെയ്യണില്ലെങ്കിൽ വേണ്ടി വന്നാൽ ഉദ്യോഗസ്ഥന്മാരെ വിട്ട് റിസ്റ്റോർ ചെയ്യിച്ചിട്ട് അതിന്റെ കാശ്, അതിന്റെ പണം ഈ ലാൻഡിനോട് ഈടാക്കാം. ഇങ്ങനെയുള്ള അധികാരങ്ങളുണ്ട്. പിന്നെ ഇവിടെയും ഇത് പിന്നെയും തമാശ വരുന്നു. ഇവിടെയും ഇതിനെ കോമ്പൻസേഷൻ, അതായത് പിന്നെ അതാണ് ഇത് ടെനന്റ് കള്ളക്കേസ് കൊണ്ടുവന്നിരിക്കുന്നതാണ്, ഇത് ലാൻഡ് ലോർഡിന് ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണെന്ന് അക്കോമഡേഷൻ അവർക്ക് ബോധ്യപ്പെടുത്തിയാൽ, റൂലസ് ആൻഡ് വെക്സേഷൻസ് ആണെന്ന് ബോധ്യപ്പെടുത്തിയാൽ അവിടെ കോമ്പൻസേറ്റും കൊടുക്കാം. കോമ്പൻസേറ്റും കൊടുക്കുന്നത് വെറും 50 രൂപ. 50 രൂപയോട് ലെജിസ്ലേറ്ററിന് ഭയങ്കര 50 രൂപ 65 രൂപ വളരെ ഇപ്പോഴത്തെ 50 രൂപ അല്ല എന്നുള്ളത് എനിക്കറിയാം, എങ്കിലും ധനികമായിട്ട് അത് വർദ്ധിപ്പിക്കേണ്ടതായിരുന്നു. പിന്നെ രണ്ടു തരത്തിലുണ്ട് കേട്ടോ, പിന്നെ
ലാൻഡ്ലോർഡ് ചെയ്തതാണെന്ന് കണ്ടു കഴിഞ്ഞാല് ടെനന്റിന് കൊടുക്കാം 50 രൂപ. പിന്നെയുള്ളത് 13:6 പറയുന്നത്, അതും നമ്മൾക്ക് വക്കീലമാർക്ക് വേണ്ടതാണ്. 13 പറയുന്നത്, ലാൻഡ്ലോർഡ് ഓർ ടെനന്റ് മേ ബി അഗ്രീഡ് ബൈ ദി ഓർഡർ പാസ് ബൈ ദി അക്കോമഡേഷൻ കൺട്രോളർ അണ്ടർ സെക്ഷൻ 13. അതിന് അപ്പീൽ 30 days ആണ് അപ്പീൽ കൊടുക്കാനുള്ള സമയം. ആ അപ്പീൽ ജില്ലാ കളക്ടർക്കാണ്. ജില്ലാ കളക്ടർക്കുള്ള അപ്പീല് എറണാകുളത്ത് ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്ന കാലത്ത് ACA എന്നാ പറഞ്ഞിരുന്നത്. തിരുവനന്തപുരത്ത് അങ്ങനെ എങ്ങനെയാ വിളിക്കുന്നത്? ആ കളക്ടറേറ്റിൽ അവർ ഉപയോഗിക്കുന്നത് അത് ACA തന്നെ ആയിരിക്കാം. അക്കോമഡേഷൻ കൺട്രോളർ അപ്പീൽസ് ആയിരിക്കാം ACA. എന്നിട്ട് പറയുന്നു ജില്ലാ കളക്ടർക്ക് അപ്പീൽ കേൾക്കുന്ന ജില്ലാ കളക്ടർക്ക് സെക്ഷൻ 13 കേട്ടോ അപ്പീൽ ഉള്ളത്, മറ്റേ 17 അപ്പീൽ ഇല്ല. 17 ഇവരുടെ ഒരു പവറാണല്ലോ. 13 ചെറിയൊരു അപ്പീലാണ്. എന്നിട്ട് പറയുന്നത് ജില്ലാ കളക്ടർക്ക് അപ്പീൽ തീരുമാനിക്കാം. അപ്പീൽ തീരുമാനിക്കുമ്പോൾ സിവിൽ കോർട്ടിന്റെ എല്ലാ പവേഴ്സും ഉണ്ട്. 6B സിവിൽ കോർട്ട് സൂട്ട് ട്രൈ ചെയ്യുമ്പോഴുള്ള പവേഴ്സ് എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ റെന്റ് കൺട്രോൾ കോർട്ടിന് എ ടു കെയിൽ പറയുന്ന മാറ്റേഴ്സിനെ സംബന്ധിച്ച് 23 സെക്ഷൻ 23 എ ടു കെയിൽ പറയുന്ന മാറ്റേഴ്സിനെ സംബന്ധിച്ച് ഉള്ള പവേഴ്സ് എല്ലാം ചെയ്യാം. അതായത് റെന്റ് കൺട്രോൾ അപ്പലറ്റ് അതോറിറ്റിക്കുള്ള അതേ അധികാരങ്ങളൊക്കെ കളക്ടർക്ക് കൊടുത്തിരിക്കുകയാണ്. കളക്ടർക്ക് കൊടുക്കുന്ന കളക്ടർമാർ വളരെ മിടുക്കന്മാരാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് സമയം ഉണ്ടാവില്ല ഇത് നോക്കാൻ. അവർ ഇതിന്റെ ലാസ്റ്റ് പ്രയോറിറ്റി ഇതിന് കൊടുക്കുള്ളൂ. അവർക്ക് വേറെ എന്തെല്ലാം എമർജൻസി ഗവൺമെന്റ് ബിസിനസ്സാണ്. ഇതൊക്കെ സത്യത്തില് ഇത് അപ്പലറ്റ് അതോറിറ്റി കൊടുക്കാൻ മതിയുള്ളൂ. പിന്നെ ഉള്ളത് 14 ഞാൻ വരികയാണ്. 14 ഇസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സെക്ഷൻ. എക്സിക്യൂഷൻ സെക്ഷൻ 14. ഞങ്ങള് ക്വിസിൽ പലപ്പോഴും കുട്ടികളോട് ചോദിക്കും റെന്റ് കൺട്രോൾ കോർട്ട് ട്രിവാൻഡ്രം റെന്റ് കൺട്രോൾ കോർട്ട് പാസസ് ആൻ ഓർഡർ. You have got the certified copy of the order. Order has become final. How are you going to execute it? What will you do? Now, for him, file an execution petition. Every time, before the rent control court, they tell you that they attack the rent control, same RI, maybe the same officer, but she had a very capacity, like municipal in the area. The one that I'm going to send a lot more, one of the municipal or less center on angle, our principal municipal in the area, section 14, execution, പവേഴ്സ് കൊടുത്തിരിക്കുന്നത് പിന്നെ പ്രിൻസിപ്പൽ മുനിസിപ്പലാണ്. എന്നിട്ട് ഇത് ഇതിന് ഈ പ്രിൻസിപ്പൽ മുനിസിപ്പിന്റെ അധികാരം എന്ന് പറയുന്നത് സെക്ഷൻ 11 പ്രകാരം റെന്റ് കൺട്രോൾ കോടതി ഇടുന്ന എവിക്ഷൻ ഓർഡേഴ്സ്, ദെൻ സെക്ഷൻ 12 പ്രകാരം റെന്റ് കൺട്രോൾ കോടതി പാസ്സാക്കുന്ന എവിക്ഷൻ ഓർഡേഴ്സിന് മാത്രമല്ല സെക്ഷൻ 13 പ്രകാരം ഈ അക്കോമഡേഷൻ കൺട്രോളർ പാസ്സാക്കുന്ന ഉത്തരവുകളും വേണമെങ്കിൽ മുനിസിപ്പിന്റെ അവിടെ വന്ന് എക്സിക്യൂട്ട് ചെയ്യാം. ഞങ്ങളൊക്കെ പറ്റത് നമുക്ക് സൗകര്യം അതാണല്ലോ. വക്കീലുമാർക്ക് സൗകര്യം നമ്മൾ കോടതി പോകുന്ന കോടതിയിലല്ലേ, നമ്മൾ മുനിസിപ്പൽ കോടതിയിലാണ് കൊടുക്കുക. മുനിസിപ്പൽ കോടതിയിലാകുമ്പോൾ എക്സിക്യൂഷൻ നമ്മുടെ കുറച്ചുകൂടെയൊക്കെ നമുക്ക് മോണിറ്റർ ചെയ്യാം, നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കും. അതേസമയത്ത് എക്സിക്യൂഷൻ കൊണ്ട് അവരെ കൊണ്ട് ചെയ്യിക്കാൻ പോയി കഴിഞ്ഞാലേ അവിടെ നമ്മൾ ഇവന്മാർ പുറകെ നടക്കേണ്ടി വരും. ഈ തഹസിൽദാർ ആഫീസിലെ റവന്യൂ ഇൻസ്പെക്ടർമാരുടെ അവരുടെ ഡേറ്റ്. അപ്പൊ സെക്ഷൻ 14 പവർ ഉണ്ട്. മുനിസിപ്പലിനാണ്, പ്രിൻസിപ്പൽ മുനിസിപ്പലിനാണ് പവർ. എന്നിട്ട് പിന്നെ ഇതിന്റെ പ്രോയ്സ് വളരെ പ്രധാനമാണ്. മുനിസിപ്പൽ പാസ്സാക്കുന്ന ഓർഡർ തെറ്റാണെന്നുണ്ടെങ്കിൽ അഗ്രീവ്ഡ് ആകാമല്ലോ. അൻലോക്ക് ക്യാൻ ബിക്കം അഗ്രീവ്ഡ് ഓഫ് ദി ടെനന്റ് ക്യാൻ ബിക്കം അഗ്രീവ്ഡ്. അങ്ങനെയാണെങ്കിൽ അതിന് അപ്പീൽ ഇല്ല. ബിക്കോസ് യു നോ അണ്ടർ സെക്ഷൻ 18 എല്ലാ ഓർഡറിന്മേലും അപ്പീലുണ്ട് റെന്റ് കൺട്രോൾ അപ്പലറ്റ് അതോറിറ്റിയിലേക്ക്. ഇവിടെ അപ്പീലില്ല, മറിച്ച് മുനിസിപ്പാണ് മനസ്സിലാക്കുന്നത്. അപ്പീൽ ഇല്ലാത്തതിന്റെ കാര്യമുണ്ട്, ഇവിടെ മുനിസിപ്പാണ് പാസ്സാക്കുന്നത്, റെന്റ് കൺട്രോൾ കോർട്ട് അല്ല. പിന്നെ അപ്പീൽ ഇല്ല, പിന്നെ എന്താണ് ഉള്ളത്? ഒരു റെമഡി വേണമല്ലോ. ഉബി ദ സിബി റെമഡിയം, ഒരു അഗ്രീമെന്റ്സ് ഉണ്ടെങ്കിൽ ഒരു റെമഡി വേണമല്ലോ. അതെന്താണ്? ബട്ട് ഷാൽ ബി സബ്ജക്ട് ടു എ റിവിഷൻ ബൈ ദ കോർട്ട് ടു വിച്ച് അപ്പീൽസ് ഓർഡിനറിലി ലൈ അഗൈൻസ്റ്റ് ദി ഡിസിഷൻ ഓഫ് ദി സിബി. അപ്പോൾ ദ വിച്ച് ഈസ് ദ കോർട്ട് ടു വിച്ച് അപ്പീൽസ് ഓർഡിനറിലി ലൈ അഗൈൻസ്റ്റ് ദി ഓർഡർ ഓഫ് ദി സിബി. ഡിസ്ട്രിക്ട് കോർട്ട് ആണല്ലോ, ഡിസ്ട്രിക്ട് കോർട്ടിലേക്ക് ഒരു റിവിഷൻ ആണ്, ഈ എക്സിക്യൂഷനും മേലുള്ള ഓർഡർ മേല് ഒരു റിവിഷൻ ആണ് കൊടുക്കുന്നത്. അപ്പൊ അതും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ അതങ്ങനെ. പിന്നെ സെക്ഷൻ 15 വളരെ ഇമ്പോർട്ടന്റ് ആണ്. റെന്റ് കൺട്രോൾ പ്രൊസീഡിങ്സിന് റെന്റ് കൺട്രോൾ കോർട്ടിന് റെസിഡിക്കേറ്റാ ബാധകമാണോ അല്ലയോ എന്നുള്ളത് ഒരു വലിയ മൂക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് അങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് സെക്ഷൻ 15 അവിടെ കിടക്കുന്നത്. സെക്ഷൻ 15 ചില പിന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ ആ 15 കണ്ടാൽ തോന്നും അതിന് കുറേയൊക്കെ സെക്ഷൻ 11 നമ്മൾ പറയുന്ന റെസ്റ്റുഡിക്കേറ്റയുടെ ചില ട്രാപ്പിംഗ്സ് പോലെയൊക്കെ കാണും. എന്നാൽ ഇത് റെസ്റ്റുഡിക്കേറ്റ അല്ല, ഇത് ഇഷ്യൂ എസ്റ്റോപ്പൽ ആണെന്ന് പറഞ്ഞ നല്ല ഡിസിഷൻസ് ഉണ്ട്. നമ്മുടെ ഫുൾ ബെഞ്ച് വരെ ഉണ്ട്. ഞാൻ ഡിസിഷനിലേക്ക് പോകുമ്പോഴും അത് കുറെ കൂടെ ക്ലിയർ ആവും. പക്ഷെ സെക്ഷൻ 15 ഒന്ന് വായിച്ചു പോകുന്നു. ഇപ്പോ ഡിസിഷൻസ് വിച്ച് ആർ ബിക്കം ഫൈനൽ നോട്ട് ടു ബി റീഓപ്പൺ, ദ റെന്റ് കൺട്രോൾ കോർട്ട് ഷാൽ സമ്മറിലി റിജക്ട് എനി ആപ്ലിക്കേഷൻ അണ്ടർ സബ്സെക്ഷൻ 2, 3, 4, 5, 7
ഓർ സബ്സെക്ഷൻ 8 ഓഫ് സെക്ഷൻ 11 അതായത് എവിക്ഷൻ പെറ്റീഷൻസിനെയാണ് പറയുന്നത് which arises between the same parties or between the parties under whom they or any of them claim substantially the same issues as have been finally decided or purports to have been finally decided in a formal proceeding under this act or under the corresponding provisions of any law in force prior to the commencement of this act or corresponding provisions of any law repealed or superseded by such a law ഇത് മുഴുവൻ വായിച്ചു നോക്കുമ്പോൾ വിചാരിക്കും റെസ് ജുഡിക്കേറ്റ ബാധകമാണ് എന്ന് മാത്രമല്ല കൺസെപ്റ്റീവ് റെസ് ജുഡിക്കേറ്റീവ് ഒക്കെ ബാധകമാണെന്ന് തോന്നുന്നു എന്നാൽ ഇത് റെസ് ജുഡിക്കേറ്റീവ് അല്ല ഇത് ഇഷ്യൂ എസ്റ്റോപ്പിന് മാത്രമാണ് എന്നുള്ളതിന് നമുക്ക് ക്ലിയർ ഡിസിഷൻ ഉണ്ട് പക്ഷേ റെസ് ജുഡിക്കേറ്റയുടെ ചില സ്വഭാവങ്ങളെ ഉള്ളൂ പക്ഷേ ഡിസിഷൻസിലൂടെ വരുന്നത് ഒരു ചേഞ്ച് ഓഫ് സർക്കംസ്റ്റൻസസ് പറഞ്ഞിട്ട് വരാം അല്ലെങ്കിൽ വേറെ ഗ്രൗണ്ടിൽ വരാം അങ്ങനെ അതൊക്കെ പറയാം നമ്മളെ ഡിസിഷൻസിലൂടെയാണ് ഞാൻ സെക്ഷൻ 15 എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് സെക്ഷൻ 15 മേല് കേസ് ലോ ധാരാളം വന്നിട്ടുണ്ട് പിന്നെ കൊച്ചുവക്കീലന്മാരെ സംബന്ധിച്ചിടത്തോളം സെക്ഷൻ 15 അത് പഠിക്കേണ്ടതായിട്ട് വരും പിന്നെ സെക്ഷൻ 15 നമ്മൾ ഡിസിഷൻസിലൂടെ കുറെ കൂടെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം അതായത് സെക്ഷൻ 615 എന്ന് പറയുന്നത് റെസ് ജുഡിക്കേറ്റയ്ക്ക് സമാനമായ ഒരു പ്രൊവിഷനാണ് റെൻ കൺട്രോൾ പ്രൊസീഡിംഗ്സിന് ഇനിയുള്ളത് സെക്ഷൻ 16 ഓപ്പൺ കോർട്ടിൽ ഓർഡർ അനൗൺസ് ചെയ്ത് ഞാൻ ജുഡീഷ്യൽ അക്കാഡമി ക്ലാസ് എടുക്കുമ്പോൾ പ്രത്യേകിച്ച് പറയും ഇത് അവരോടെല്ലാം ഓപ്പൺ കോർട്ടിൽ അവർ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ആ ഫൈനൽ ഓർഡർ അതെങ്കിലും ഓപ്പൺ കോർട്ടിൽ പറയണം കാരണം സ്റ്റേക്കുള്ള മാറ്റേഴ്സ് ആണ് അത് വക്കീലുമാർ അറിയണം അല്ലാണ്ട് നിങ്ങൾ കയറിയിട്ട് ഇന്ന് ഓർഡർ ഇട്ട് ഒരു 10 ദിവസം മുമ്പുള്ള ഡേറ്റ് വെച്ച് ഓർഡർ ഇട്ട് കൊടുത്താൽ ഞാൻ അപ്പീൽ ടൈമിന് അത് നഷ്ടപ്പെടുകയല്ലേ അങ്ങനെ ഒരിക്കലും ദൈവത്തെ ഓർത്ത് ചെയ്യരുത് നിങ്ങൾ റെഡി ആക്കിയിട്ട് ഡേറ്റ് വെച്ചിട്ട് പറഞ്ഞാൽ മതി അതാണ് പിന്നെ സെക്ഷൻ 17 ഒരു പ്രധാന സെക്ഷൻ ആണ് സെക്ഷൻ 17 പ്രധാന സെക്ഷൻ 17-2 ആണ് പ്രധാനപ്പെട്ടത് സെക്ഷൻ 17-2 അക്കോമഡേഷൻ കൺട്രോളർക്ക് ജുഡീഷ്യൽ രണ്ട് കാര്യത്തിലാണ് അക്കോമഡേഷൻ കൺട്രോളർക്ക് നമ്മളെ ബാധിക്കുന്ന വക്കീലുമാരെ ബാധിക്കുന്ന ജുഡീഷ്യൽ കൊടുക്കുന്നത് 13-ലും 17 പിന്നെ സെക്ഷൻ 4 അവരുടെ ഒരു പ്രധാന ജുഡീഷ്യൽ ആണ് വേക്കൻസി രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യുക അതൊക്കെ ഉണ്ട് പക്ഷെ 17 ഞാനിപ്പോൾ വായിക്കാൻ പോവാണ് നോ റെസിഡൻഷ്യൽ ബിൽഡിംഗ് ഷാൽ ബി കൺവേർട്ടഡ് ഇൻ ടു എ റെസിഡൻഷ്യൽ ബിൽഡിംഗ് ഓർ വൈസി വേഴ്സ And no such building shall be divided into separate portions for being letting, for letting on rent, or for other purposes except with the permission of the permission in writing of the accommodation controller, provided that where such a conversion involves structural alteration of the tenant building, the consent of the landlord shall also be necessary. എന്നാ പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് അക്കോമഡേഷൻ കൺട്രോളർക്ക് പെറ്റീഷൻ കൊടുത്താൽ ടെനന്റിന് പെർമിഷൻ കൊടുക്കാം അക്കോമഡേഷൻ എന്തിന് പിന്നെ ഒരു റെസിഡൻഷ്യൽ ബിൽഡിങ്ങിനെ നോൺ റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആക്കാനും അതുപോലെ തന്നെ ബിൽഡിങ്ങിനെ പല പല മുറികളാക്കി മാറ്റാനും ഒക്കെ ഉള്ള പെർമിഷൻ എന്നിട്ട് പറയുന്നത് സ്ട്രക്ചറൽ ഓൾട്ടറേഷൻ വേണ്ടി വരുമ്പോൾ ലാൻഡ്ലോർഡിന് കൊടുക്കും ഞാൻ പറയുന്നത് എല്ലാത്തിനും കൊടുക്കണ്ടേ ലാൻഡ്ലോർഡിന്റെ അല്ലേ ബിൽഡിംഗ് അതുകൊണ്ട് പക്ഷെ സെക്ഷൻ 17 അനുസരിച്ചിട്ട് ആരും കൺവെർഷന് വേണ്ടിയിട്ടൊന്നും അതിലെടുത്തോട്ട് പോകാറില്ല മിക്കവാറും ഒക്കെ പുതിയ ടെനന്റ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ലാൻഡ്ലോർഡിനോട് പറഞ്ഞ് അനുവാദത്തോടുകൂടിയൊക്കെ ആയിരിക്കും ചെയ്യുക ആദ്യമൊക്കെ അപ്പോൾ സെക്ഷൻ 17 ഇനി 17-2 ആണ് നമുക്ക് പ്രാക്ടീഷണേഴ്സിന് എപ്പോഴും വരുന്നത് അപ്ലിക്കബിലിറ്റി വരുന്നത് 17-2 നോട്ട് ടു സ്റ്റാൻഡിങ് എനി ലോ കസ്റ്റം യൂസേജ് ഓർ കോൺട്രാക്ട് ടു ദ കോൺട്രറി ദ ലാൻഡ്ലോർഡ് ഷാൽ ബി ബൗണ്ട് ടു അറ്റൻഡ് ടു ദ പീരിയോഡിക്കൽ മെയിൻ്റനൻസ് ആൻഡ് നെസസറി റിപ്പയേഴ്സ് ഓഫ് ദ ബിൽഡിംഗ് അപ്പോൾ പീരിയോഡിക്കൽ മെയിൻ്റനൻസും നെസസറി റിപ്പയേഴ്സും ചെയ്യാനുള്ള ചുമതല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാൻഡ്ലോർഡിനാണ് നമ്മളൊക്കെ പക്ഷേ ഇപ്പം കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുമ്പോൾ റൊട്ടീൻ റിപ്പയേഴ്സും മെയിൻ്റനൻസും ഒക്കെ ടെനൻ്റ് ചെയ്യണമെന്ന് പറയാറുണ്ട് ടെനൻ്റുമാർ അതൊക്കെ ചെയ്യാറുമുണ്ട് പക്ഷെ അവൻ ഇതൊക്കെ നോക്കി വന്നിട്ടുള്ളവനാണെങ്കിൽ അവൻ ചെയ്യാതിരുന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവൻ 72 അനുസരിച്ചിട്ടേ അവൻ അക്കോമഡേഷൻ കൺട്രോളിലൊക്കെ പോയാൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടി വരും നമ്മൾ നമ്മുടെ കാശ് മുടക്കി ചെയ്യണം നമ്മൾ ചെയ്തു കൊടുക്കണില്ലെങ്കിൽ പിന്നെ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ അനുവദിക്കും എന്നിട്ട് കാശ് നമ്മുടെ കയ്യിൽ പിടിക്കും അതാണ് 17-2 ഇഫ് ലാൻഡ്ലോർഡ് ഫെയിൽസ് ടു അറ്റൻഡ് ടു സച്ച് മെയിൻ്റനൻസ് ഓർ റിപ്പയേഴ്സ് ടു ദ ബിൽഡിംഗ്സ് ആൻഡ് അമിനിറ്റീസ് ദേർ ടു വിദിൻ എ റീസണബിൾ ടൈം ആഫ്റ്റർ നോട്ടീസ് ഇസ് ഗിവൺ ബൈ ദ ടെനന്റ് ടെനന്റ് ഹാസ് ആൻ ഒബ്ലിഗേഷൻ ടു ഗിവ് നോട്ടീസ് ടു ദ ലാൻഡ്ലോർഡ് ഇങ്ങനെ നമ്മുടെ കെട്ടിടത്തിന് ഇന്ന ഇന്ന റിപ്പയേഴ്സ് വേണം പിന്നെ റിപ്പയർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള വർക്കായിരിക്കും പറയാം അവിടെ ഒരു വാതിൽ വേണം ഇവിടെ അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് ഇവൻ തരുന്ന 50 രൂപ വാടകയുടെ കൊണ്ട് അത് നിൽക്കില്ല ഒരു ഒരു മണിക്കാരന്റെ ഒരു ദിവസത്തെ തച്ചുപണി കൊടുക്കാൻ പോലും പറ്റില്ല ഇവൻ തന്നെ റെന്റ് കൊണ്ട് തച്ചുകൂലി കൊടുക്കാൻ
പക്ഷെ അത് വലിയപ്പം ആവശ്യം വീട് ആവശ്യപ്പെട്ടിട്ട് നമ്മൾ ചെയ്തു കൊടുക്ക ലാൻഡ്ലോർഡ് ചെയ്തു കൊടുക്കണില്ലെങ്കിൽ അക്കോമഡേഷൻ കൺട്രോള് വിൽ ഡയറക്റ്റ് ഓൺ ആൻ ആപ്ലിക്കേഷൻ ബൈ ദ ടെനന്റ് ദാറ്റ് സച്ച് മെയിന്റനൻസ് റിപ്പയേഴ്സ് മേ ബി അറ്റൻഡഡ് ടു ബൈ ദ ടെനന്റ് ആൻഡ് ദാറ്റ് ദി ചാർജസ് ആൻഡ് കോസ്റ്റ് തെറോഫ് മേ ബി ഡിഡക്റ്റഡ് വിത്ത് ഇന്ററസ്റ്റ് ഓഫ് 6% പെർ ആനം ഫ്രം ദി റെന്റ് വിച്ച് ഈസ് പേയബിൾ. ഇത് മുമ്പൊക്കെ എങ്ങനെയാന്ന് നമ്മൾ ഒരു എവിക്ഷൻ പെറ്റീഷൻ വന്നാൽ ഞാൻ പണ്ട് കൊടുത്ത് എന്നോട് പറഞ്ഞില്ലേ എവിക്ഷൻ പെറ്റീഷൻ വന്നു കഴിഞ്ഞാൽ അതിന്റെ കൗണ്ടർ ബ്ലാസ്റ്റ് ആയിട്ട് ഒരു ഫെയർ ആൻഡ് ഫിക്സേഷൻ പെറ്റീഷൻ വരുമായിരുന്നു. ഇപ്പൊ പക്ഷെ കൗണ്ടർ ബ്ലാസ്റ്റ് ആയിട്ട് ഫെയർ ആൻഡ് ഫിക്സേഷൻ പെറ്റീഷൻ ഒരു ടെനന്റ് ഫയൽ ചെയ്യുന്നില്ല. ഇപ്പൊ ഫെയർ ആൻഡ് ഫിക്സേഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യുന്ന മുഴുവനും പഴയ ടെനൻസിന്റെ ലാൻഡ് ലോർഡ്സ് ആണ്, അവർക്ക് അതിൽ റിലീഫ് കിട്ടുന്നുണ്ട്. അപ്പൊ അതില്ല. പക്ഷെ അന്ന് മറ്റൊന്നും കൂടി വരുമായിരുന്നു, എവിക്ഷൻ പെറ്റീഷൻ വന്നു കഴിഞ്ഞാൽ അക്കോമഡേഷൻ കൺട്രോളറിൽ കൊടുക്കും. ഞങ്ങൾ തമാശ ആയിട്ട് പറയും വ്യവഹാര വർദ്ധനവിന് വേണ്ടിട്ട് കുറെയൊക്കെ വക്കീലുമാരുടെ എന്റെ ഫാമിലി കോർട്ടിലെ കാര്യം അറിയാലോ, ലേഡി അഡ്വക്കേറ്റ്സ് വന്നിട്ട് പേര് ഫാമിലി കോർട്ടിൽ പോകുന്നവരാണെന്ന് എനിക്കറിയില്ല. ഫാമിലി കോർട്ടിലെ എറണാകുളത്തെ ഫാമിലി കോർട്ടും കേരളത്തിലെ മിക്കവാറും ഫാമിലി കോടതികളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ലേഡി അഡ്വക്കേറ്റ്സിന് ഒരു മോണോപ്പൊളി കിട്ടാറുണ്ട് ലേഡി അഡ്വക്കേറ്റ്സിന്. അപ്പം ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അതിന്റെ പുറത്ത് പിന്നെ ഡൊമസ്റ്റിക് വയലൻസ് മറ്റത് മറിച്ച് തന്നെ മൂന്നാല് കേസ് വരും. ജസ്റ്റ് പറയുന്ന പോലെയാണ് ഈ ആർ സി പി ഫയൽ ചെയ്താല് ഒരു ഫെയർ ആൻഡ് ഫിക്സേഷൻ ആപ്ലിക്കേഷൻ രണ്ട് കൺട്രോൾ കോർട്ടിൽ തന്നെ. പിന്നെ ഒന്ന് ഈ എ സി എ പെറ്റീഷൻ അക്കോമഡേഷൻ കൺട്രോളർ ആപ്ലിക്കേഷൻ 17(2) പറഞ്ഞിട്ട് റിപ്പയർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അതങ്ങനെ ഇതൊക്കെ വരുന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഏതാണെങ്കിലും അതിനുണ്ട്. പക്ഷെ ഇതിന് നോക്കൂ, ഇതിന് അപ്പീല് പ്രൊവൈഡ് ചെയ്തിട്ടില്ല, കളക്ടർക്ക് അല്ല അപ്പീല്. അപ്പൊ പിന്നെ ഇതിന് ഇവൻ കയറിയിട്ട് കറേ ഭയങ്കരമായ റിപ്പയർ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു വലിയ എമൗണ്ട് ഒക്കെ പറഞ്ഞാല് 100 രൂപ വാടക കിട്ടണ ബില്ലിംഗ് പിന്നെ 10,000 രൂപയുടെ റിപ്പയർ ചെയ്യാൻ അനുവദിച്ചാൽ ലാൻഡ് ലോർഡിന്റെ സ്വാഭാവികമായിട്ടും ദുഃഖം ഉണ്ടാവുമല്ലോ. അപ്പൊ ലാൻഡ് ലോർഡ് എവിടെ പോകുന്നു വെച്ചാൽ ഞാൻ നോക്കിയിട്ട് പിന്നെ ഇതിൽ Article 226 തന്നെ പോകേണ്ടി വരും. സ്റ്റാറ്റ്യൂട്ടറി അപ്പീൽ ഇല്ല ഇല്ലെന്നാണ് ഞാൻ കാണുന്നത് കേട്ടോ. ഇനിയുള്ളത് Section 18 appeal. Section 18 appeal എന്ന് പറയുന്നത് നമ്മൾ റെന്റ് കൺട്രോൾ അപ്പലേറ്റ് അതോറിറ്റി കൊടുക്കുന്ന അപ്പീലാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, പിന്നെ അതായത് ഒരു സബോർഡിനേറ്റ് ജഡ്ജ് എന്ന് പറയുന്ന ഇപ്പൊ അല്ല, ഇപ്പൊ നമുക്ക് ഡിസ്ട്രിക്ട് ജഡ്ജസ് ആണ്. ഡിസ്ട്രിക്ട് ജഡ്ജിമാരാണ് അപ്പലേറ്റ് അതോറിറ്റീസ് ആയിട്ട് നോട്ടിഫൈ ചെയ്യപ്പെടുന്നവരെ. അതായത് മുനിസിപ്പൽമാരെ റെന്റ് കൺട്രോൾ കോർട്ടായിട്ട് നോട്ടിഫൈ ചെയ്യുന്നത് പോലെ ആ മുനിസിപ്പൽ ആ റെന്റ് കൺട്രോൾ കോടതികൾ പാസ്സാക്കുന്ന ഉത്തരവുമേലുള്ള അപ്പീൽ കൺസിഡർ ചെയ്യേണ്ടത് റെന്റ് കൺട്രോൾ അപ്പലേറ്റ് അതോറിറ്റികളാണ്. ഇൻവേരിയബിളി വിൽ ബി ഡിസ്ട്രിക്ട് ജഡ്ജസ്, അവരുടെ മറ്റേ കപ്പാസിറ്റി അതായത്. എന്നിട്ട് 18B പറയുന്നത് എനി പേഴ്സൺ അഗ്രീഡ് ബൈ ആൻ ഓർഡർ പാസ് ബൈ ദ റെന്റ് കൺട്രോൾ കോർട്ട് മേ വിദിൻ 30 days ഫ്രം ദ ഡേറ്റ് ഓഫ് സച്ച് ഓർഡർ പ്രിഫർ ആൻ അപ്പീൽ ഇൻ റൈറ്റിംഗ് ടു ദി അപ്പലേറ്റ് അതോറിറ്റി ഹാവിംഗ് ജൂറിസ്ഡിക്ഷൻ ഇൻ കമ്പ്യൂട്ടിംഗ് 30 period etc. ആൻഡ് ഓൺ അപ്പീൽ ബീങ് പ്രിപ്പയർഡ് അപ്പലേറ്റ് അതോറിറ്റി മേ സ്റ്റേ ദി പ്രൊസീഡിംഗ്സ്. എന്നിട്ട് അപ്പലേറ്റ് അതോറിറ്റി ഷാൽ സെൻഡ് ഫോർ ദ റെക്കോർഡ്സ്, റെക്കോർഡ്സ് വിളിക്കണം എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിന് ഓപ്പർച്യൂണിറ്റി കൊടുക്കണം. എന്നിട്ട് പിന്നെ എന്ത് വേണേലും ആകാം. നമുക്കറിയാമല്ലോ റെന്റ് കൺട്രോൾ ആക്ടിന്റെ സ്കീം അനുസരിച്ചിട്ട് തന്നെ അപ്പലേറ്റ് അതോറിറ്റിക്കുള്ള പവേഴ്സും റെന്റ് കൺട്രോൾ കോർട്ടിനുള്ള പവേഴ്സും കോ ഈക്വൽ ആണ്. പല സെക്ഷൻസിലും അങ്ങനെയാണ്. Section 23 വായിക്കുമ്പോൾ അറിയാം രണ്ടുപേരും കൂടെ ഒന്നിച്ചാ പറഞ്ഞിരിക്കണം. അവരുടെ കൂട്ടത്തിൽ ഒരാളെ കൂടെ ചേർക്കാൻ പാടില്ലാത്ത ഒരാളെ കൂടെ ചേർക്കുന്നതന്നെ ഉള്ള അക്കോമഡേഷൻ കൺട്രോളറിനെ ചേർക്കുന്നുണ്ട് തുല്യമായ പവേഴ്സ് കൊടുക്കുമ്പോൾ 23. അപ്പോ അപ്പലേറ്റ് അതോറിറ്റിയുടെ പവേഴ്സ് ഞാൻ പറയുന്നത് നമ്മുടെ റെഗുലർ സിവിൽ അപ്പീൽ കോടതിയിൽ ഓർഡർ 41 അനുസരിച്ചിട്ട് ഫയൽ ചെയ്യപ്പെടുന്ന അപ്പീലുകൾ കൺസിഡർ ചെയ്യുന്ന റെഗുലർ അപ്പലേറ്റ് കോർട്ട്സിനേക്കാളും കുറച്ചുകൂടി പവേഴ്സ് ഉണ്ട് പല കാര്യങ്ങളിലും റെന്റ് കൺട്രോൾ അപ്പലേറ്റ് അതോറിറ്റിക്ക്. ഏതാണ്ട് സമാന്തരമായിട്ടുള്ള പവേഴ്സ് ആണ്, കോ ഈക്വൽ ആണ്, തുല്യമാണ്. അതിനങ്ങനെ തന്നെ എന്നിട്ട് പിന്നെയും പറയുന്നുണ്ട് എല്ലാത്തിനും അത് എടുത്തു പറയുന്നുണ്ട് അപ്പലേറ്റ് അതോറിറ്റി ഓൾ ദ പവേഴ്സ് റെന്റ് കൺട്രോൾ കോർട്ട് ഇൻക്ലൂഡിംഗ് ഫിക്സിംഗ് ദി അരിയേഴ്സ് അവരെ അത് ആർ സി എ 11(2)(b) ഓർഡർ മേ എന്നുള്ളതാണ് ഫിക്സ് ചെയ്യേണ്ടി വരും. Section 12 അത് വേണ്ടി വരുമല്ലോ. പിന്നെ പറയുന്നത് ഡിസിഷൻ ഫൈനൽ ആയിരിക്കും എക്സെപ്റ്റ് ദോ ഇറ്റ് ക്യാൻ ബി കോൾഡ് ഇൻ ക്വസ്റ്റ്യൻ ഇൻ മാനർ പ്രൊവൈഡഡ് അണ്ടർ Section 20 ഹൈക്കോർട്ടിലേക്കുള്ള റിവിഷൻ. പിന്നെ Section 19 കോസ്റ്റ് എന്ന് പറയുന്നത് അത് മറ്റേ 50 രൂപയല്ല കേട്ടോ, ഈ കോസ്റ്റ് പ്രൊസീഡിങ്സിന്റെ കോസ്റ്റ് ആണ്. അത് അതായത് കോടതികൾക്ക് തീരുമാനിക്കാം. പക്ഷെ അവിടെയും അങ്ങനെ ഇപ്പം അഡ്വക്കേറ്റ് ഫീ റൂൾസ് ഒന്നിന്റെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഫീസ് കിട്ടുന്ന കേസുകളാണ് എറണാകുളത്തും തിരുവനന്തപുരത്തും തന്നെയായിട്ട് നല്ല വലിയ റെന്റ് കിട്ടുന്ന വെള്ളിയാണ് നല്ല ഫീസ് കിട്ടും. അപ്പൊ ഈ അഡ്വക്കേറ്റ് ഫീ റൂൾസ് ഒക്കെ ഉള്ളത് അതൊന്നും ഇതിന് ബാധകമല്ല മേടിക്കാം. പക്ഷെ ഇത് കോസ്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ മെമ്മോ കൊടുക്കാം എങ്കിലും അതിലൊക്കെ അവർ റീസണബിൾ ആയിട്ടുള്ള എമൗണ്ടേ അല്ല, എങ്കിൽ പോലും 50 രൂപയൊന്നും ആയിരിക്കില്ല, നല്ല കോസ്റ്റ് തരാണ്. പിന്നെ Section 20 റിവിഷൻ എന്ന് പറയുന്നത് അവർ രണ്ടും പറയുന്നുണ്ട്, സബോർഡിനേറ്റ് ജഡ്ജ് ആണെങ്കിൽ ഡിസ്ട്രിക്ട് കോർട്ടും ഡിസ്ട്രിക്ട് കോർട്ട് ആണെങ്കിൽ ഹൈക്കോടതി എന്നാ പറയാം. നമുക്കിപ്പോ ഡിസ്ട്രിക്ട് കോടതി തന്നെയാണ് എല്ലാ അപ്പീൽ അപ്പലേറ്റ് ഓർഡേഴ്സും ഡിസ്ട്രിക്ട് കോടതിയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഡിസ്ട്രിക്ട് കോടതിയുടെ ഓർഡറിനേലുള്ള റിവിഷൻ Section 20 റിവിഷൻ ഹൈക്കോടതിയിലേക്കാണ്. ഹൈക്കോടതിയിലെ 90 days നമുക്കറിയാമല്ലോ ഹൈക്കോടതി അടിക്കാറുള്ള റിവിഷൻസ് അല്ലേ.
then 20 capital A എന്ന് പറയുന്നത് റിമാൻഡ് ചെയ്യാനുള്ള പവർ അത് സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറഞ്ഞിരിക്കുന്നേ ഉള്ളൂ അപ്പലേറ്റ് അപ്പീലിൽ റിമാൻഡ് ചെയ്യാനുള്ള പവർ ഉണ്ട് പിന്നെ അടുത്ത 21 ഒരു പ്രധാന സെക്ഷൻ ആണ് 21 എന്താ പറയണേ 21 സേസ് ഓർഡർ അണ്ടർ ദി ആക്ട് ടു ബി ബൈൻഡിംഗ് ഓൺ ദ സബ്ടെനന്റ് എല്ലാ എവിക്ഷൻ ഓർഡറുകളും റെന്റ് കൺട്രോൾ ആക്ട് പ്രകാരം പാസാക്കുന്ന എല്ലാ എവിക്ഷൻ ഓർഡറുകളും സബ്ടെനന്റ്സിന്റെ മേലെയും ബാധകമായിരിക്കും irrespective of whether subtenant was a party to the proceedings or not ennu parayunu adayith oru subtenant undennu landlord in ariyavuna case anengil poru avane kakshi cherkanamennu nirbandham illa na parayune except when annattu parayunu pinne ennattu parayunnathu subletting lease deed il permit cheyittulla case anengil aa subtenant ine kudi cherkanam enna parayane pakshe adu permit cheyittulla case gal koravayirikkumallo ippo അപ്പോ ഇപ്പൊ പറയുന്നത് അവരെ കക്ഷി ചേർക്കേണ്ടതില്ലെന്നാണ് പറയുന്നത് പക്ഷെ ഞാൻ എപ്പോഴും ഞാൻ ജുഡീഷ്യൽ അക്കാഡമിയിലാണെങ്കിലും പറയുന്നത് നിങ്ങൾ വക്കീലന്മാരോട് എനിക്ക് പറയാനുള്ളത് സബ്ടെനന്റ് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്ലീസ് ഗ്രൗണ്ട് ആണെങ്കിൽ നിങ്ങൾ 11-4-1 ആണ് ഇൻവോക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ സബ്ടെനന്റിനെ ചേർക്കണം കാരണം അത് നമ്മൾ റൂട്ട്സിലേക്ക് പോകുമ്പോ അറിയാം ഇതൊരു ഇക്വിറ്റി കോർട്ട് കൂടി ആയിട്ടാണ് അവനൊക്കെ അവൻ വരട്ടെ നമുക്ക് എന്താണെന്ന് പ്രശ്നം ഇനി അതെല്ലാം മറ്റു ഗ്രൗണ്ടുകളാണെങ്കിലും അങ്ങനെ ഒരുത്തൻ അവിടെ ഉണ്ടെങ്കിൽ അവനെ കൂടെ ചേർക്കുന്നതാണ് സേഫ് ലാൻഡ്ലോർഡിന് സേഫ് അതാണ് കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ എക്സിക്യൂഷനിൽ ഒബ്സ്ട്രക്ഷൻ വരും ഒബ്സ്ട്രക്ഷൻ വന്നാൽ ഒബ്സ്ട്രക്ഷൻ ഒക്കെ ഒടുവിൽ റിജക്ട് ചെയ്യപ്പെടുമായിരിക്കും പക്ഷെ അതിന് വേണ്ടിയിട്ട് എത്ര കാലം കിടന്നു പോകും അപ്പൊ അതുകൊണ്ട് എനിവേ 21 ഏതാന്ന് ചോദിച്ചാൽ 21 പറയുന്ന ചേർക്കേണ്ടതില്ല ചേർത്തില്ലെങ്കിലും അവനെ ബൈൻഡ് ചെയ്യുന്നതാ പറയണേ അപ്പോഴും വേറെ ഒന്നുണ്ട് കൊളിയൂസീവ് ആണെങ്കിൽ കൊളിയൂസീവ് ആണെന്ന് ഒരു വാദം കൊണ്ട് വന്നാൽ അത് വരുമല്ലോ ഈ പ്രൊസീഡിങ്സ് ഒരു സബ്ടെനന്റിന് പറയാം ഞാനാണ് യഥാർത്ഥ ടെനന്റ് അങ്ങനെയാണല്ലോ സബ്ടെനന്റ് ആയിരിക്കും കാശ് കൊടുക്കുന്നത് റെന്റ് കൊടുക്കുന്നത് സബ്ടെനന്റ് ആണെന്ന് തെളിയിക്കാൻ അവനെ പറ്റും അതായത് അവനെ ടെനന്റ് ആയിട്ട് ലാൻഡ്ലോർഡ് അംഗീകരിക്കുന്നതാണല്ലോ അവന്റെ കയ്യിൽ നിന്ന് റെന്റ് മേടിക്കുന്നു ഇതൊന്നും പറയാതെ അവനെ കളയാൻ വേണ്ടിയിട്ട് ലാൻഡ്ലോർഡും ടെനന്റും കൂടി വടകച്ചീട്ടിലെ ടെനന്റ് കൂടി പൊളിയൂടി ചെയ്തിട്ട് അവനെ കക്ഷി ചേർക്കാതെ എവിഷനോട് മേടിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ പിന്നെ ആമീനെ കൊണ്ടു ചെല്ലുക അല്ലെങ്കിൽ വേണ്ട ആമീനെ പിടിച്ചിട്ട് അവനെ കൊണ്ട് റിപ്പോർട്ട് ചെയ്യിപ്പിക്കുക അവിടെ ഒബ്സ്ട്രക്ഷൻ വന്നിട്ടുണ്ട് എന്നാണ് പോലീസ് പ്രൊട്ടക്ഷൻ ഇല്ലാതെ വരുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു മുനിസിപ്പ് കയറി പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കും പോലീസ് പ്രൊട്ടക്ഷൻ വന്ന് കുറ്റി തറുപ്പിച്ച് കളയുന്ന രീതി വരുമ്പോൾ അവൻ പിന്നെ പുറത്ത് പോയാലും അവൻ വരും അവൻ സെക്ഷൻ 144 പെറ്റീഷനൊക്കെ ആയിട്ട് വരും അവിടെ അവന് പൊളിയൂസീവ് ആണെന്ന് പറഞ്ഞാൽ ഒരു കോൺഷ്യൻഷ്യസ് ആയിട്ടുള്ള കോടതി ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു കോടതി ഇത് പൊളിയൂസീവ് ആണെന്ന് കണ്ടെന്നിരിക്കും കാരണം അവൻ കൊണ്ടുവന്ന റെക്കോർഡ് കാണുമ്പോൾ അപ്പൊ എപ്പോഴും നല്ലത് 21 ഇങ്ങനെയൊക്കെ കിടന്നാലും അങ്ങനെ ഒരു തരം ഉണ്ടെങ്കിൽ ഫിസിക്കലായിട്ട് അവൻ അവിടെ ഉണ്ടെങ്കിൽ വർഷങ്ങളായിട്ടുള്ളതാണെങ്കിൽ അവനെ കൂടെ കക്ഷി തീർക്കുന്നതാണ് ബുദ്ധി നമ്മള് നമ്മുടെ നമ്മളൊരു കക്ഷി നോക്കിയൊക്കെ വരുമ്പോ അവന് അൾട്ടിമേറ്റ് ആയിട്ട് അവന് ഗുണം കിട്ടുക അതൊക്കെ നമുക്ക് ഫീസ് കിട്ടണം നമ്മൾ പ്രൊഫഷണൽസ് ആണ് കിട്ടണം നമുക്ക് അവന് തരാവുന്ന ഏറ്റവും നല്ല ഫീസ് കിട്ടണം അപ്പോഴും അവന് ഇതിന്റെ ഒരു ഗുണാനുഭവം നമ്മൾ നടത്തിച്ചു കൊടുക്കുന്ന എവിക്ഷൻ ഓർഡറിന്റെ ഗുണാനുഭവം അവൻ അൾട്ടിമേറ്റ് ആയിട്ട് കിട്ടണം ഒരു ലാൻഡ് ലോർഡിനെ സംബന്ധിച്ചിടത്തോളം എവിക്ഷൻ പെറ്റീഷനുമായിട്ട് വരുന്ന അവന് ഒഴിപ്പിക്കുമ്പോഴേ റിലീഫ് കിട്ടുള്ളൂ അല്ലാത്ത മണി ഡിഗ്രി ആണെങ്കിൽ അവന് കാശ് കിട്ടുമ്പോഴേ ഡിഗ്രി ഡെറ്റ് കിട്ടുമ്പോഴേ ഉള്ളൂ അതായിരിക്കണം നമ്മുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കക്ഷികൾക്ക് നമ്മൾ വിശ്വാസം ഉണ്ടാവുക കക്ഷികൾ നമ്മുടെ അടുത്ത് കൂടുതലായിട്ട് വരിക പിന്നെ സെക്ഷൻ 22 വേറെ ഒന്നും അല്ല പറയുന്നത് 22 പറയുന്നത് സെക്ഷൻ 22 പറയുന്നത് സി പി സിയുടെ 146 ഓർഡർ 22 പിന്നെ മിക്കവാ ഇതിന് ബാധകമാണെന്ന് പറയാം അതായത് ഇബ്ലിയുടെ മരിച്ചു കഴിഞ്ഞാൽ കക്ഷി ആർക്കാരും പിടിക്കല് ഇതിനെല്ലാം സിവിൽ കോർട്ട് പോലെ തന്നെയാണ് കക്ഷി മരിച്ച ടെനന്റ് മരിച്ച കക്ഷി ചേർക്കല് ഇതിനെല്ലാം പിന്നെ ഓർഡർ 22 സി പി സിയും സെക്ഷൻ 146 സി പി സിയും ബാധകമാണ് അപ്പൊ അതിന് വരുമ്പോഴത്തേക്കും ഡിലേ കണ്ടുകൊണ്ടെങ്കിലും എല്ലാം നമ്മളൊരു റെന്റ് കൺട്രോൾ കോർട്ട് ആണെങ്കിലും റെഗുലർ സിവിൽ കോർട്ടിന്റെ പവേഴ്സ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് പിന്നെ സെക്ഷൻ 23 എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും കാണുന്നതാണ് അക്കോമഡേഷൻ കൺട്രോളർക്കും റെന്റ് കൺട്രോൾ കോടതിക്കും അപ്പലറ്റ് അതോറിറ്റിക്കും ഉള്ള പവേഴ്സ് സി പി സിയിലെ കുറെ പവേഴ്സ് കൊടുക്കുന്നു അതിലൂടെ എ മുതൽ കെ വരെയുള്ള പവറുകളാണ് കൊടുത്തിരിക്കുന്നത് ഡിസ്കവറി ആൻഡ് ഇൻസ്പെക്ഷൻ എൻഫോഴ്സിംഗ് അറ്റൻഡൻസ് വിറ്റ്നസ്സസ് എക്സാമിനിങ് വിറ്റ്നസ് ഓണോ അത് ഇത് ഇങ്ങനെ എല്ലാം പറഞ്ഞ് ഇതെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവസാനം പവർ ടു റിവ്യൂ ഇറ്റ്സ് ഓൺ ഓർഡർ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നതിൽ നമുക്ക് ഡിസിഷൻസിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം റെന്റ് കൺട്രോൾ കോടതിക്ക് സെക്ഷൻ 151 സി പി സി പ്രകാരം സേവ് ചെയ്യപ്പെട്ടിട്ടുള്ള ഇൻഹറന്റ് പവേഴ്സ് ഉണ്ടെന്ന് പറയുന്ന ഡിസിഷൻസ് അത് ഡിവിഷൻ ബെഞ്ചും ഒക്കെ അംഗീകരിക്കുന്നുണ്ട് അപ്പോ ഈ സെക്ഷൻ 23 പറയുന്ന അധികാര പരിമിതികൾ ഇല്ലാതെ തന്നെ പ്രൊസീഡ് ചെയ്യാൻ സാധിക്കും മിക്കവാറും ഒരുവിധപ്പെട്ട പവറൊക്കെ റെന്റ് കൺട്രോൾ കൊടുത്തിട്ടുണ്ട് പഴയ സങ്കല്പങ്ങൾ മാറി ഒരു ട്രൈബ്യൂണൽ ഓഫ് ലിമിറ്റഡ് ജൂറിസ്ഡിക്ഷൻ എന്ന് മാറ്റി ഒരു ഫുൾ ഫ്ലഡ്ഡ് കോർട്ട് പോലെ തന്നെയാണ് ഇപ്പൊ വന്ന്
പിന്നെ പറയുന്ന സി ആർ പി സിയുടെ 480, 482 പ്രകാരം പിന്നെ അതൊരു സിവിൽ കോർട്ടായിട്ട് ഡീം ചെയ്യപ്പെടുന്ന പറയാ ബിക്കോസ് ഇറ്റ് ഹാസ് ദ പവർ ടു എക്സാമിൻ വിറ്റ്നസ്സസ് സോ മോട്ടോ കക്ഷികൾ സൈറ്റ് ചെയ്തില്ലെങ്കിൽ കൂടി ഒരു പർട്ടിക്കുലർ കേസിൽ ഒരാളെ വിസ്തരിക്കണമെന്ന് കോടതിക്ക് തോന്നിയാൽ പിടിക്കാം മനസ്സിലായില്ല അതിനുള്ള പവർ ഉണ്ട് പിന്നെ 24 സെക്ഷൻ 24 എപ്പോഴും നമുക്ക് തമാശ തോന്നിയിട്ടുള്ള 24 പറയുന്നത് ടൈം വിതിൻ വിച്ച് പ്രൊസീഡിങ്സ് ആർ ടു ബി ഡിസ്പോസ്ഡ് ഓഫ് എന്നാ പറയാ അതായത് സ്റ്റാറ്റ്യൂട്ടറി ടൈം ഫ്രെയിം ഉണ്ട് റെന്റ് കൺട്രോൾ പെറ്റീഷൻസിന് 4 മാസം കണ്ടസ്റ്റ് ഉള്ള ഒരു റെന്റ് കൺട്രോൾ പെറ്റീഷനും 4 മാസത്തെ തീരുമില്ല മനസ്സിലായില്ലേ ഈ ടൈം ഫ്രെയിം തന്നെ അപ്പീലിലും അബാധകമാക്കിയിട്ടുണ്ട് കണ്ടസ്റ്റ് വന്നാൽ അവൻ കയറി ഡിനയൽ ഓഫ് ടൈറ്റിലൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ 4 മാസം പോയിട്ട് നമ്മൾ എത്രയോ 40 മാസം വരെ കിട്ടി അപ്പോ അതെങ്കിലും കിടക്കുന്നുണ്ട് സ്റ്റാറ്റ്യൂട്ടിൽ പക്ഷെ ഇതെല്ലാം ദാറ്റ് ഈസ് ദി ആൻസറിറ്റി ഓഫ് ദി ലെജിസ്ലേറ്റർ ടു എക്സ്പെഡൈറ്റ് മാറ്റേഴ്സ് ടു ആക്സിലറേറ്റ് പ്രൊസീഡിങ്സ് അതാണ് ഉദ്ദേശിക്കുന്നത് പിന്നെ ഉള്ളത് 25 എക്സെപ്റ്റ് ചെയ്യുന്നത് കെട്ടിടങ്ങൾ എക്സെപ്റ്റ് ചെയ്യാം ഗവൺമെന്റിന് പവേഴ്സ് ഉണ്ട് ഗവൺമെന്റിന് കെട്ടിടങ്ങള് ഈ ആക്ടിന്റെ പരിധിയിൽ നിന്നും എടുത്തു കളയാം ആക്ടിന്റെ പരിധിയിൽ നിന്നും അതിനുള്ള പവർ കൊടുക്കുന്ന അതിന് സെക്ഷൻ 25 നോട്ടിഫിക്കേഷൻസ് അങ്ങനെയാണ് അത് പക്ഷേ ഞാൻ കണ്ടിട്ടുള്ളത് എന്റെ പ്രൊഫഷണൽ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ളത് ഈ പ്രൊവിഷൻ വളരെയേറെ മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് പിന്നെ യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ പബ്ലിക് അതോറിറ്റീസിന്റെ കെട്ടിടങ്ങളൊക്കെ ഇപ്പൊ ദേവസ്വത്തിന്റെ കെട്ടിടം അങ്ങനെയൊക്കെ ഉള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡീസിന്റെ കെട്ടിടങ്ങളൊക്കെ അല്ലാണ്ട് ഇതൊന്നുമില്ലാതെ പബ്ലിക് ഇൻട്രസ്റ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഓരോ പർട്ടിക്കുലർ കെട്ടിടങ്ങളൊക്കെ ഓരോരുത്തരെ താല്പര്യം നമ്മൾ തന്നോ ആക്ട് നടപ്പിലുള്ള എടവനക്കാട് പഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ വൈപ്പിൻ ദൈവസമൂഹത്തിൽപ്പെട്ട എടവനക്കാട് പഞ്ചായത്തിലെ ഒരു വാർഡിലെ ഒരു റോഡിന്റെ ഒരു സൈഡിലുള്ള കെട്ടിടങ്ങൾ മാത്രം വസതിൽ ഒരു കെട്ടിടത്തിനെ എക്സെപ്റ്റ് ചെയ്തെടുക്കാനായിരുന്നു പരിപാടി വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു ടെനന്റ് ഇരിക്കുന്ന കെട്ടിടത്തിന് അങ്ങനെയുള്ള മിസ്യൂസ് ഒക്കെ നടക്കും അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ജനാധിപത്യത്തിൽ ഇതൊക്കെ കുറച്ചൊക്കെ പറയുന്നതാണ് മനസ്സിലായില്ലേ പിന്നെ അപ്പൊ അതുണ്ട് ഇപ്പൊ സെക്ഷൻ 25 എക്സെപ്ഷൻ ശരിയാണ് പിന്നെ സെക്ഷൻ 26 നമ്മൾ ശ്രദ്ധിച്ച് വായിക്കേണ്ട ഒരു സെക്ഷനാണ് സെക്ഷൻ 26 എന്ന് പറയുന്നതിന് അതിന്റെ പ്രസക്തി കുറച്ച് കുറഞ്ഞു മുമ്പ് എങ്ങനെയാന്ന് വെച്ചാൽ ഇത് എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സ് ഓഫ് ലോക്കൽ ബോഡീസ് ഇപ്പൊ പഞ്ചായത്ത് ആണെങ്കിൽ അതിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ മുനിസിപ്പാലിറ്റി ആണ് കമ്മീഷണർ കോർപ്പറേഷൻ ആണ് സെക്രട്ടറി അവരാണല്ലോ ഇതിന്റെ എക്സിക്യൂട്ടീവ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാര് അവർക്ക് അവരുടെ പ്രോപ്പർട്ടി ടാക്സ് അസസ്മെന്റ് രജിസ്റ്ററിന്റെ അല്ലെങ്കിൽ ഹൗസ് ടാക്സ് അസസ്മെന്റ് ബുക്സിന്റെ സർട്ടിഫൈഡ് കോപ്പി കൊടുക്കാനുള്ള അധികാരമാണ് അത് കൊടുക്കേണ്ട പബ്ലിക് ഡോക്യുമെന്റ് ആണല്ലോ പക്ഷെ അതല്ല അതിന്റെ പ്രാധാന്യം 26 ഞാൻ കാണുന്ന പ്രാധാന്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് നോക്കൂ 26 ആ സെക്ഷന്റെ അവസാനത്തെ സെന്റൻസ് നോക്കൂ സച്ച് സർട്ടിഫൈഡ് കോപ്പി ഷാൽ ബി റിസീവ്ഡ് ആസ് എവിഡൻസ് ഓഫ് ദ ഫാക്ട് സ്റ്റേറ്റഡ് ദെയറിൻ ഇൻ പ്രൊസീഡിങ്സ് അണ്ടർ ദി ആക്ട് എന്നാ പറയാം റെന്റ് കൺട്രോൾ ആക്ട് പ്രകാരമുള്ള പ്രൊസീഡിങ്സിൽ ഇങ്ങനെ കൊടുക്കുന്ന സർട്ടിഫൈഡ് കോപ്പികൾ അപേക്ഷിച്ച് മേടിക്കുന്ന സർട്ടിഫൈഡ് കോപ്പികള് ഷാൻ ബി റിസീവ്ഡ് ആസ് എവിഡൻസ് എന്നാ പറയാ ഇതിനകത്ത് പറയുന്നത് ഇതിന്റെ പണ്ട് ഇത് എടുത്തിരുന്നത് എന്തിനാന്ന് വെച്ചാല് സെക്ഷൻ 5 ഫെയർ ആൻഡ് ഫിക്സേഷൻ പെറ്റീഷനില അതായത് ആർ സി പി ഫയൽ ചെയ്യുന്നതിന് മുമ്പുള്ള തൊട്ട് അല്ലെങ്കിൽ ലെറ്റിംഗ് ടൈമിലെ റെന്റൽ വാല്യൂ എന്താണെന്ന് കാണിക്കാൻ അല്ലെങ്കിൽ ആർ സി പി ഫയൽ ചെയ്യുന്നതിന് തൊട്ട് 2 കൊല്ലം മുമ്പുള്ള റെന്റൽ വാല്യൂ എന്താണെന്ന് കാണിക്കാൻ നമുക്ക് നമ്മൾ നേരത്തെ കണ്ടതാണ് പണ്ടത്തെ നിയമം അനുസരിച്ചിട്ട് അതിൽ കാണുന്ന റെന്റൽ വാല്യൂവിനേക്കാളും 15% കൂടുതൽ പാടില്ല ഇതിപ്പോ അതിന് പ്രസക്തി ഇല്ല സെക്ഷൻ 5 അസസ്മെന്റ് പ്രസക്തി ഇതിന് പ്രസക്തി വരുന്നത് എന്റെ പ്രാക്ടീസ് ലൈഫിലാണെങ്കിലും ഞാൻ കൂടുതൽ പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത് ഇതിന് ശേഷം ഈ ഇതിൽ നമുക്ക് ഇതിലൂടെ പല കെട്ടിടങ്ങളും യഥാർത്ഥത്തിൽ വേക്കന്റ് അല്ലാത്ത കെട്ടിടങ്ങൾ വരെ വേക്കന്റ് ആണെന്ന് ഇതിൽ പറയും വേക്കന്റ് ആണെന്ന് പറയുന്നതാണ് അപ്പൊ ഈ വേക്കന്റ് ബിൽഡിംഗ്സ് ആർ അവൈലബിൾ ഇൻ ദ ലൊക്കാലിറ്റി എന്ന് തെളിയിക്കാനുള്ള ബാധ്യത ടെനന്റിന് ആണെങ്കിൽ കൂടി ലാൻഡ് ലോഡ് കൊണ്ടുപോയി ഒഴിഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ലല്ലോ അപ്പൊ ഞാൻ എന്റെ ലാൻഡ് ലോഡ്സ് കക്ഷികൾ വരുമ്പോൾ പറഞ്ഞു നിങ്ങൾ അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന മുനിസിപ്പാലിറ്റി പോയിട്ടല്ലേ കോർപ്പറേഷനിൽ പോയിട്ട് ഈ കെട്ടിടത്തിന്റെ സമീപത്തുള്ള ആ ഡിവിഷനിലുള്ള എത്ര കെട്ടിടങ്ങൾ വേക്കന്റ് ആണെന്ന് അവിടെ ആർക്കെങ്കിലും ശിവായി കണ്ട അവനെ തന്നെ മേടിക്കുക എന്നിട്ട് അതിന്റെ ഒക്കെ സർട്ടിഫൈഡ് കോപ്പി എടുത്തോണ്ട് വരിക എന്നിട്ട് ഈ പാവൺ ടെനന്റ് കയറി 11(3) സെക്കൻഡ് പ്രൊവൈസ് അപ്രൂവ് ചെയ്യാൻ വേണ്ടി കൂട്ടി കയറുമ്പോ ഒന്നും കിട്ടാനില്ല എന്ന് പറയുമ്പോഴാണ് കാണിച്ചു കൊടുക്കുന്നത് ഈ ഒരു കെട്ടിടത്തിലെ ലാൻഡ് ലോഡിനെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് അവനവിടെ അവനെ അറിയാൻ പോലും പാടില്ല മനസ്സിലായില്ലേ ഇതാണ് അപ്പോ ഇതിന് ഇത് ഈ അസസ്മെന്റ് റെക്കോർഡ്സിന് സാധാരണഗതിയിൽ തന്നെ പബ്ലിക് റെക്കോർഡ്സ് ആണ് പക്ഷെ അതിന് പുറമെ ഇങ്ങനെ കൂടെ പറയുന്നുണ്ട് ഇതിനെ സംബന്ധിച്ച് ചില ഡിസിഷൻസ് വരുന്നുണ്ട് ഒരു ഡിസിഷനിൽ പറയുന്നത് ഇത് പിന്നെ ഈ എവിക്ഷൻ പെറ്റീഷൻ പക്ഷേ ഈ പറയുന്ന റെന്റൽ വാല്യൂവിന്റെ കാര്യത്തിന് ഉപയോഗിക്കാമുള്ളൊരു ഡിസിഷൻ ഉണ്ടെന്ന് ജസ്റ്റിസ് ബാബു എന്നോടെ പോയി പറഞ്ഞു ഞാനത് കണ്ടിട്ടില്ല പക്ഷെ അങ്ങനെ പറയാൻ കാര്യമില്ല അത്ര ക്ലിയർ ആണ് സച്ച് സർട്ടിഫൈഡ് കോപ്പി ഷാൽ ബി റിസീവ്ഡ് ആസ് എവിഡൻസ് ഓഫ് ദ ഫാക്ട് സ്റ്റേറ്റഡ് ദെയറിൻ ഇൻ പ്രൊസീഡിങ്സ് അണ്ടർ ദി ആക്ട് എന്നാ പറയണേ
പ്രൊസീഡിംഗ്സ് അണ്ടർ ദി ആക്ട് എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ടുള്ള പ്രൊസീഡിംഗ്സ് അണ്ടർ ദി ആക്ട് ഏതാണ്? എവിഡൻസ് പ്രൊസീഡിംഗ്സ് അല്ലേ? സെക്ഷൻ ലെവൻ അല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട്? സെക്ഷൻ ലെവനിലാണല്ലോ ഈ കളി മുഴുവൻ നടക്കണം, ബാറ്റിംഗ്സ് മുഴുവൻ നടക്കണം. അപ്പൊ ഇത് വളരെ പ്രധാനമാണ്. നമ്മൾ ലാൻഡ്ലോഡിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പറയണം, ടെനന്റിനോട് സൂക്ഷിക്കാൻ പറയണം, ടെനന്റിനോട് പറയണം വെക്കന്റ് ആണെന്ന് ഇവർ കൊടുത്ത് പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പൊ ഇതിലെ യഥാർത്ഥ ഉടമസ്ഥന്മാരെ ഒഴിഞ്ഞു കിടക്കുന്നതായിട്ട് അസസ്മെന്റ് ഹിസ്റ്ററി കാണുന്ന കെട്ടിടങ്ങളുടെ ഉടമസ്ഥന്മാരെ ചെന്ന് കണ്ടിട്ട് ഞങ്ങളത് കൊടുത്തു പോയതാണെന്ന് പറയണം, അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കൂല എന്ന് പറയണം. അങ്ങനെയൊക്കെ ആ രീതിയിലാണ് എവിഡൻസ് കൊടുപ്പിക്കേണ്ടത്. ദെൻ സെക്ഷൻ 27 ഒരു പ്രധാനപ്പെട്ട സെക്ഷൻ ആണ്. എന്താണെന്ന് വെച്ചാൽ പർട്ടിക്കുലേഴ്സ് കൊടുക്കുന്നുണ്ട്. വേണ്ടത് നിങ്ങൾ ചെയ്യണമെന്ന് എനിക്കറിയില്ല. നമ്മൾ RCP ഫയൽ ചെയ്യുമ്പോൾ ലാൻഡ് ലോഡിനും ടെനന്റിനും ഓബ്ലിഗേഷൻ ഉണ്ട് പർട്ടിക്കുലേഴ്സ് കൊടുക്കാൻ. റൂൾസിൽ പറയുന്ന റൂൾ 12 തോന്നുന്നു, നമ്മൾ റൂൾസിലേക്ക് പോരും, ഇപ്പൊ തന്നെ പോകും. റൂൾസിൽ പറയുന്ന ഒരു കെട്ടിടത്തിനെ സംബന്ധിച്ച് RCP ഫയൽ ചെയ്യുമ്പോൾ ലാൻഡ് ലോഡിനും ടെനന്റിനും ചുമതലയുണ്ട് ആ കെട്ടിടത്തെ സംബന്ധിച്ച പ്രധാന ഡീറ്റെയിൽസ്. I'm going to take 10 minutes more. At least I must complete the statute. Let me take 10 minutes more. Aattu virodha illa la? Illa illa. Virodha illa la? Illa sir. 10 minutes eduthotte. Kada? Seri. Act edukkatte. Illa rules illa. Njan endu rules engilum theerkano nu yarchina. Item rules um theerkano nu yarchina. Appa anyway, appo aa particulars kudikkanulla baadhyathayaan ee parayunnathu. Adine pinne rules il rule 12 aanu thonu. Rule 12 il rule 12 statement ennu parayum. Okay. അതെല്ലാം കൊടുത്തിരിക്കുന്നത് നല്ലതാണ്, മനസ്സിലായില്ലേ? അതെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ എക്സിക്യൂഷനിലൊക്കെ വരുമ്പോഴത്തേക്കും കൺഫ്യൂഷൻ ഒക്കെ ഒഴിവാക്കും. അത് കൊടുക്കാനുള്ള ഓബ്ലിഗേഷൻ. പിന്നെ 28 ഇൻസ്പെക്ടേഴ്സ് ആണ്, അതിനെ കുറിച്ച് നമ്മൾ കൺസേൺഡ് അല്ല. പിന്നെ പെനാൽറ്റീസ് ആണ്, ഇയാർ നോട്ട് കൺസേൺ. പിന്നെ പിന്നെ മജിസ്ട്രേറ്റ് കോടതിയിൽ നടക്കുന്ന ക്രിമിനൽ പ്രൊസീഡിംഗ് പ്രോസിക്യൂഷൻ പ്രൊസീഡിങ്സിനിടയ്ക്ക് ആ മജിസ്ട്രേറ്റിന് തോന്നുകയാണ് അപ്പൊ ഒരു മജിസ്ട്രേറ്റും അങ്ങനെ ഇൻവോക്ക് ചെയ്യുന്നില്ല ഇപ്പൊ. അല്ലെങ്കിൽ ആരെങ്കിലും അതിൽ താല്പര്യം എടുക്കണം, തോന്നുകയാണ് അവനെ റെഫറൻഡിൽ കൂടുതൽ മേടിച്ചു എന്ന്. ഇപ്പൊ അത് പ്രസക്തി ഇല്ല. സെക്ഷൻ 30 എടുത്തു കളഞ്ഞിട്ടില്ലെങ്കിലും സെക്ഷൻ 30 ഇപ്പൊ വലിയ പ്രസക്തി ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഫെയറൻഡിലും ആകപ്പാടെ മാറിയല്ലോ. ആ സ്ഥിതിക്ക് സെക്ഷൻ 30 പ്രസക്തി ഇല്ല. കാരണം പേരന്റ് സെക്ഷൻ 5 പ്രകാരം ഫിക്സ് ചെയ്യാവുന്ന പേരന്റിനേക്കാൾ കൂടിയ റെന്റ് മേടിച്ചെന്ന് കണ്ടാൽ മജിസ്ട്രേറ്റ് എഴുതണമെന്നാ പറയണ്ടേ? ആർക്കും എഴുതണം, റെന്റൺട്രോൾ കോടതിക്ക് എഴുതണം. അതാ ഇവിടെ ഇങ്ങനെ മേടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ആ റെന്റൺട്രോൾ കോടതിക്ക് സോ മോട്ടോ ഫിക്സ് ചെയ്യാന്ന് പറയണ്ടേ പേരന്റ്? അതിന് വലിയ പ്രസക്തി ഇല്ല. പിന്നെ സെക്ഷൻ 31 റൂൾ മേക്കിംഗ് പവേഴ്സ് ആണ്. പിന്നെ 32 പ്രൊട്ടക്ഷൻ റെസ്റ്റോറേഷൻ പൊസഷൻ. 33 എന്ന് പറയുന്നത് ആക്ട് നിലവിൽ വരുന്നതിന് മുമ്പ് തൊട്ടു മുമ്പായിട്ട് എഴുതിയപ്പെട്ട കെട്ടിടങ്ങള് അതറിയാതെ ആക്ട് നിലവിൽ വന്നു അങ്ങനെ റെസ്റ്റോറേഷന്റെ അതിനും വലിയ പ്രസക്തി ഇല്ല. ഒരു കേസും ഇപ്പൊ അങ്ങനെ വരുന്നില്ല. അപ്പൊ ആക്ട് നമ്മൾ നിർത്തി. ആക്ട് നിർത്തിയിട്ട് ഞാൻ ഇനി ഏതാണേലും വേറെ ഞാൻ ഈ റൂൾസിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രൊവിഷൻസ് മാത്രം നിങ്ങൾ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട പ്രൊവിഷൻസ് റൂൾ 5. അത് നമ്മുടെ റൂൾ ബിക്കോസ് റെൻ കൺട്രോൾ ലോ ഞാൻ പറഞ്ഞല്ലോ. റെൻ കൺട്രോൾ ലോ എന്ന് പറഞ്ഞാൽ അതിന് സ്റ്റാറ്റ്യൂട്ടറി പാർട്ട് എന്ന് പറയുന്നത് ബില്ലിംഗ് ഫീസ് റെൻ കൺട്രോൾ ആക്ട്. നമ്മൾ വായിച്ചു തീർത്ത നോക്കിക്കഴിഞ്ഞ ആക്ട്. പിന്നെയുള്ളത് റൂൾസ് ആണ്. ഒരുപാട് റൂൾസ് ഉണ്ടെങ്കിൽ നമ്മളെ ബാധിക്കുന്ന റൂൾസ് എന്ന് പറയുന്നത് 1979 കേരള ബില്ലിംഗ് ലീസ് ആൻഡ് റെന്റ് കൺട്രോൾ റൂൾസ് ഓഫ് 1979. അതും നമ്മൾ അതിലെ പല റൂൾസും നമ്മൾ നോക്കേണ്ടതാണ്, വക്കീലുമാർ നോക്കേണ്ടതാണ്. അതിൽ നോക്കൂ, റൂൾ 5 പറയുന്നത് പിന്നെ പണം എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാം. അത് ട്രഷറിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിലെങ്കിലും ഞാൻ കണ്ടിട്ടുള്ളത് ലാൻഡ് ലോഡിനും ടെനന്റിനും വക്കീൽ വന്നാൽ പൈസ കൊടുക്കാനുള്ള ടെനന്റ് ആയിരിക്കുമല്ലോ. അപ്പൊ ടെനന്റിന്റെ വക്കീലും ലാൻഡ് ലോഡിന്റെ വക്കീലിനെ ടെൻഡർ ചെയ്താൽ എത്ര കണ്ടസ്റ്റ് ഉണ്ടെങ്കിലും അത് കാശ് മേടിക്കും, മെമ്മോ കിട്ടും. അതാണ് നമുക്ക് കൺവീനിയൻസ്. അതെല്ലാം മേടിക്കൂല, ചില കക്ഷികൾ പറയില്ല മേടിക്കരുത്, അവരുടെ വാടക മേടിക്കരുത് എന്ന് പറഞ്ഞാൽ കെട്ടി വെക്കേണ്ടി വരും. അങ്ങനെ കെട്ടി വെക്കേണ്ടി വന്നാൽ നിങ്ങൾ റൂൾ 5 അനുസരിച്ചിട്ട് കെട്ടിവെച്ചോ കേട്ടോ. പിന്നെ നമ്മൾ നോക്കേണ്ടത് പിന്നെ ഒരു പ്രധാന സെക്ഷൻ റൂൾ 7 ആണ്. റൂൾ 7 എന്ന് നോക്ക് കേട്ടോ. റൂൾ 7 പറയുന്നത് റൂൾസിലാണ് ഞാൻ വായിക്കണം. റൂൾ 7 പറയുന്നത് എവരി ആപ്ലിക്കേഷൻ അണ്ടർ ദി ആക്ട് ഷാൽ ഇൻ അഡീഷൻ ടു ദ പർട്ടിക്കുലേഴ്സ് നെസസറി ടു സപ്പോർട്ട് ദ പർട്ടിക്കുലേഴ്സ് കണ്ടെയ്ൻഡ് അണ്ടർ റൂൾ 12 സോ വാർ ആസ് ദേ മേ ബി ആപ്ലിക്കബിൾ ഫോർ എവിക്ഷൻ അണ്ടർ 11 or 11A. ആ മനസ്സിലായി. 11A പിന്നെ മിലിറ്ററിക്കാരുടെ കേസിലും ഒക്കെ ഈ റൂൾ 12 സ്റ്റേറ്റ്മെന്റ് വേണം എന്നാ പറയുന്നത്. അത് വേണമെന്ന് പറയുന്നു. പിന്നെ കോപ്പി ഇത്ര വേണം. അതല്ല, ഞാൻ 7 റൂൾ 7(3) ആണ് വക്കീലുമാർ ശ്രദ്ധിക്കേണ്ടത്. കാരണം
റൂൾ 7.3 വായിച്ച ഒരു കാര്യം മനസ്സിലാകും. വക്കീൽമാർ കുറച്ചൊരു സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു കാര്യമാണ്. പ്ലീഡിങ്സ് നിങ്ങൾക്ക് അറിയാലോ, സിവിൽ കേസിലെ പ്ലീഡിങ്സ് എന്ന് പറഞ്ഞാൽ അന്യായമാണെങ്കിലും പ്ലെയിന്റ് ആണെങ്കിലും റിട്ടൺ സ്റ്റേറ്റ്മെന്റ് ആണെങ്കിലും പ്ലീഡിങ്സ് സൈൻ ചെയ്യാനും പ്ലീഡിങ്സ് വെരിഫൈ ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? അത് പാർട്ടിക്കാണ്. പ്ലെയിന്റ് ആണെങ്കിൽ പ്ലെയിന്റിഫിനാണ് സൈൻ ചെയ്യാനും വെരിഫൈ ചെയ്യാനും. വക്കീലിന്റെ അധികാരം എന്ന് പറയുന്നത് അറ്റസ്റ്റ് ചെയ്യൽ മാത്രമേ ഉള്ളൂ. റിട്ടൺ സ്റ്റേറ്റ്മെന്റിന്റെ കാര്യത്തിലും അങ്ങനെയാണ്. എന്നാൽ ഇവിടെ 7.3 പറയുന്ന കേൾക്കൂ, എവരി ആപ്ലിക്കേഷൻ ഷാൽ ബി സൈൻഡ് ബൈ ദി ആപ്ലിക്കന്റ് ഓർ ഹിസ് കൗൺസൽ presented to the ring and roll board by the applicant himself personally or signed by the applicant or his counsel. Applicant oppadanamilla vakil oppittamadi vakil oppittamadi ende oru case le kachchi varan sadichilla naan thanne oppittu koduthu tarasam parnju section tarasam parnju padilla kachchi oppittilla nu parnju naan parnju bench like post cheyan parnju bench like post cheyadappo asad ring and roll board ikku sanshayam thoni naan kaanichu koduthu appo ingane reasonable aayirunnu manasilayi appo angane arigana പിന്നീട് ഡിസിഷൻസിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം. ഈ ഡിസിഷൻസ് പറയുന്നത് റിംഗ് ആൻഡ് റോൾ കോടതിയിലെ റെഗുലർ സിവിൽ കോർട്ടിൽ ഉള്ളതിനേക്കാൾ സ്റ്റാറ്റസ് സർട്ടിഫിക്കറ്റിനുള്ളത്. കാരണം പ്ലീഡിങ്സ് പറയും, പ്ലീഡിംഗ് എന്ന് പറയുന്നത് ഏതാണല്ലോ, റിംഗ് ആൻഡ് റോൾ കേസിനെ സംബന്ധിച്ചിടത്തോളം പ്ലീഡിംഗ് എന്ന് പറയുന്നത് ആർ സി പി, പിന്നെ അല്ലെങ്കിൽ ഒബ്ജക്ഷൻ ടു ദി ആർ സി പി, അത് രണ്ടും സൈൻ ചെയ്യാൻ വക്കീൽ മതി എന്നാണ് പറയുന്നത്. അതിൽ ഒബ്ജക്ഷന്റെ കാര്യം പറയുന്നില്ല, ഇവിടെ പറയുന്ന പെറ്റീഷന്റെ കാര്യമാണ്. പക്ഷെ പെറ്റീഷന്റെ കാര്യം പറയുമ്പോൾ ദാറ്റ് വിൽ അപ്ലൈ ടു ഒബ്ജക്ഷൻ ഓൾസോ. പക്ഷെ സേഫർ, ഞാനിങ്ങനെ പറഞ്ഞെങ്കിലും നമുക്ക് അധികാരം ഉണ്ടെന്ന് കരുതിക്കൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ആയിട്ട് ഒപ്പിട്ട് കൊടുക്കണ്ട. നിങ്ങൾ കക്ഷി തന്നെ ഒപ്പിടട്ടെ, കക്ഷി തന്നെ ഒപ്പിട്ട് നിങ്ങൾ വക്കീലെ നമ്മൾ നിങ്ങൾക്ക് അറ്റസ്റ്റ് ചെയ്താൽ മതി. കാരണം പിന്നീട് ഇന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര നന്നായി എത്ര ആത്മാർത്ഥമായിട്ട് കേസ് നടത്തിയാലും കേസിലെ റിസൾട്ട് പലപ്പോഴും നിങ്ങളുടേതല്ലാത്ത കാരണങ്ങളാ ദോഷം. അന്ന് നിങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരും. പഴി കേൾക്കുന്ന പഴിയുടെ കൂട്ടത്തിൽ എന്നെ കൊണ്ട് ഒപ്പിടിച്ചു പോലുമില്ല, അങ്ങനത്തെ തോന്നിയതൊക്കെ എഴുതി കൊടുത്തെന്ന് തോന്നി. അതൊക്കെ ഉള്ളതുകൊണ്ട് ഒപ്പിട്ടോളൂ, പക്ഷെ ഒപ്പ് നിങ്ങൾ മാത്രം ഒപ്പിട്ടോ, ഒപ്പിട്ട ആർ സി പി ആണെങ്കിലും ഫയല് സ്വീകരിക്കണം, സ്വീകരിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് അധികാരമുണ്ട്. പിന്നെ പറയുന്നത് പിന്നെ വേറൊരു ഞാൻ പറയുന്നത് ഇല്ലേ, സെക്ഷൻ സെവനിലെ റൂൾ സെവനിലെ സബ് റൂൾ 5 ഒരു പ്രസക്തമായ ഒരു കാര്യമാണ്. അതിൽ പറയുന്നത് നമ്മൾ നേരത്തെ കണ്ടല്ലോ ഈ പിന്നെ ടൈം ഫ്രെയിം അണ്ടർ സെക്ഷൻ 24 ഇസ് 3 months എന്ന് കണ്ടല്ലോ. ഇവിടെ വരുമ്പോ നോക്കൂ, ഇവിടെ വരുമ്പോ 11.2 അത് എനിക്കും വാസ്തവത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് നോക്കി അവിടെ നോക്കിയപ്പോഴും ഞാനത് മനസ്സിലാക്കിയില്ല. ജുഡീഷ്യൽ അക്കാദമിയിലെ നോക്കിയപ്പോൾ കിട്ടി. ഇപ്പൊ നിങ്ങളെ നോക്കിയപ്പോ കണ്ടത് 11.2A ആപ്ലിക്കേഷൻ ആണെങ്കിൽ അരിയേഴ്സ് ഫ്രണ്ട് എന്ന് പറയുന്ന ഗ്രൗണ്ട് മാത്രമാണ് എവിക്ഷൻ പെറ്റീഷനിലെ ഗ്രൗണ്ട് എങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഡിസ്പോസ് ചെയ്യണമെന്നുള്ളതാണ് കോടതിയോട് പറയുന്നത്. ഒരു മാസത്തിനുള്ളിൽ അതിന്റെ കാര്യമുള്ളൂ. വെറും വാടക കുടിശ്ശിക മാത്രമാണ് ഗ്രൗണ്ടെങ്കിൽ വലിയ കോംപ്ലിക്കേഷൻ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതങ്ങനെ. പക്ഷേ ഒരു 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 അഡ്വൈസ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് 11.2B മാത്രമാണെങ്കിൽ നിങ്ങളൊരു 11.2B ഓർഡറിന് വേണ്ടി പോകണ്ട. നിങ്ങൾ അതിന് പകരം ഇവൻ അടയ്ക്കാത്തവനാണെങ്കിൽ നിങ്ങൾ റെന്റിന് നിങ്ങൾ സെക്ഷൻ 12 ഇൻവോക്ക് ചെയ്ത് സമ്മറി ഓർഡർ മേടിക്കുക, അതാണ് നല്ലത്. കാരണം 11.2B എല്ലാം കഴിഞ്ഞ 11.2B ഓർഡർ കിട്ടിയാലും അവനത് പണം മുഴുവനും ആരടിക്കാൻ കടം മേടിച്ച് കിട്ടി വെച്ച് കിട്ടി. 12.3 ആണെങ്കിൽ അവൻ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. 12.3 ആണ് നമുക്ക് എപ്പോഴും നല്ലത്. ലാൻഡ് ലോഡിന് ഏറ്റവും അനുകൂലമായ പ്രൊവിഷൻ റെന്റ് കൺട്രോൾ കോടതി ആക്ടില് സെക്ഷൻ 12 ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഉള്ളത് പിന്നത്തെ റൂൾ എന്ന് പറയുന്നത്, നമ്മൾ നോക്കേണ്ട റൂൾ എന്ന് പറയുന്നത് റൂൾ 10 ആണ്. വേറെ റൂൾസ് ഉണ്ട്, പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, വക്കീലന്മാർ അറിഞ്ഞിരിക്കേണ്ട റൂൾ 10 ആണ്. അതിന് പറയുന്നത് അതിന്റെ സംശയം മാറ്റം അതിലൂടെ ഇല്ല പറയുന്നത് കക്ഷി ചേർക്കാനുള്ള അപ്ലിക്കേഷൻ 30 ദിവസമാണെന്ന് പറയുന്നത്. കക്ഷി മരിച്ചു കഴിഞ്ഞാൽ അവകാശികളെ കക്ഷി ചേർക്കാൻ 30 ദിവസം എന്ന് പറയുന്നു. അത് അതിൽ മാറ്റം വരുന്നുണ്ടോന്ന് അറിയില്ല, അത് പിന്നെ കുറച്ചിട്ടുണ്ടോ അറിയില്ല. ഏതാണെങ്കിലും മറ്റതിനേക്കാളും വളരെ കുറവാണ്. സിവിൽ കോടതിയിൽ നമുക്കറിയാലോ 90 ദിവസം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അബേറ്റ് ചെയ്താലും 60 days ഉണ്ട്. അബേറ്റ്മെന്റ് സെറ്റിസ് ചെയ്യാനുള്ള ആപ്ലിക്കേഷനിൽ നമുക്ക് ഡിലേ കണ്ടുകൊണ്ട് അതാണ് പലപ്പോഴും 3 petitions വരുന്നത് സിവിൽ കോടതിയിൽ. ഇവിടെ അതെല്ലാം 30 ദിവസമാണ്. പിന്നെ പറയുന്ന അപ്പലറ്റ് അതോറിറ്റിക്ക് ഇതില് ഈ കണ്ടോ ആപ്ലിക്കേഷൻ ഡിലേ കണ്ടോൺ ചെയ്യാനുള്ള ആപ്ലിക്കേഷനില് അല്ല കംപ്ലീറ്റ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഡിലേ വന്നാൽ കണ്ടോൺ ചെയ്യാൻ പവർ ഉണ്ടെന്ന് പറയുന്നു. പിന്നെ പറയുന്നത് റൂൾ 10 അനുസരിച്ചിട്ടുള്ള ഇത്തരം പെറ്റീഷൻസിന് കക്ഷി ചേർക്കാനുള്ള പെറ്റീഷൻസിന് അതിന് സെക്ഷൻ 5 ഓഫ് ദി ലിമിറ്റേഷൻ ആക്ട് ആപ്ലിക്കബിൾ ആണെന്ന് ഇവിടെ റൂൾ 10 തന്നെ പറയുന്നുണ്ട്.
റൂൾ ലെവനിൽ പറയുന്നത് ഇതാണ്, സമൺസ് സെർവ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. സമൺസ് സെർവ് ചെയ്യേണ്ടത് ഒരു പ്രത്യേക രീതിയിൽ കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ സിവിൽ കോർട്ടിന്റെ കോർട്ടിൽ നിന്നുള്ള സമൺസ് ചെയ്യുന്നില്ല, റൂൾ ലെവൻ ശരിക്കും നോക്കുക. പിന്നെ റൂൾ ലെവനില് ഞാൻ കൂടുതലായിട്ടും നിങ്ങളോട് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്നത് റൂൾ ലെവനില് അല്ല, നിങ്ങൾ നോക്കുമ്പോൾ മുഴുവൻ നോക്കണം. റൂൾ ലെവൻ പ്രസക്തമാണ് വക്കീലുമാരെ സംബന്ധിച്ച്. റൂൾ ലെവനില് റൂൾ ലെവൻ സബ് റൂൾ എയ്റ്റ്, റൂൾ ലെവൻ സബ് റൂൾ എയ്റ്റ് ഞാൻ എപ്പോഴും കേസുകളിൽ പാലിക്കുന്നതാണ്. കാരണം റൂൾ ലെവൻ സബ് റൂൾ എയ്റ്റിലാണ് പറയുന്നത്, നോക്കൂ, ദി അക്കോമഡേഷൻ കൺട്രോളർ, ദി റെന്റ് കൺട്രോൾ കോർട്ട് ഓർ ദി അപ്പലേറ്റ് അതോറിറ്റി ഡിസൈഡിംഗ് ദ ഡിസ്പ്യൂട്ട് shall record a brief note of the evidence adduced by the parties and the witnesses who attend, and upon the evidence or recorded. Appo ivada parayna avarku brief note record cheyyan madina parayana devanthapuran high court in instruction koduthittundu ningal brief note onnum venda ningal kachigal parayna kodu oru edhi edukkanam avan full aayittu avaru ezhuthunnundu edhiyilla apagadamaanallo pulli ezhuthunnillengile avan endu parayna onnu allane kurichu tharkamaanu appo full aayittu ezhuthunnundu and after consideration of any documentary evidence produced by the parties a decision shall be given in accordance with justice, equity and good conscience by accommodation controller in control court authority. Decision shall be reduced to writing in the absence of any party duly sued. Adhaayathu rent control court or equity court aanu totally inequitable aayittulla nilavaadukal marubathu varumbo nammal anuvadhikkirathu ennu parayunnathu idu valare clear aayittu equity principles valare clear aayittu rule 11 sub rule 8 baadhagamaakkirikkum. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. റൂൾ എയ്റ്റ് പലപ്പോഴും നിങ്ങൾ കാണിച്ചു കൊടുക്കണം. അതായത് ഒരു പർട്ടിക്കുലർ ലൈൻ ഓഫ് അപ്രോച്ച് എടുക്കുന്നത് ഇന്നിക്വിറ്റബിൾ ആണെന്ന് കണ്ടാൽ. ഇപ്പൊ ഇക്വിറ്റി ജസ്റ്റിസ് ആൻഡ് ഗുഡ് കോൺഷ്യൻസിനെ കുറിച്ച് നമുക്ക് അതിന് ഇംഗ്ലീഷ് പ്രിൻസിപ്പിൾസ് ആണല്ലോ, ഇക്വിറ്റി എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ പ്രിൻസിപ്പിൾസ് ആണ്. പക്ഷേ ജസ്റ്റിസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഗുഡ് കോൺഷ്യൻസ് ഇതെല്ലാം ഒരു ഒരു സാമാന്യ മനുഷ്യന്റെ റീസണബിൾ ആയിട്ടുള്ള ചിന്തഗതിയിൽ നീതിബോധമുള്ള ഒരു ജഡ്ജിക്ക് നീതിബോധമുള്ള നീതിയുള്ള കാര്യമാണെന്ന് തോന്നുന്നതൊക്കെ ഇക്വിറ്റിയിൽ വരും. അപ്പൊ ഇന്നിക്വിറ്റബിൾ ആയിട്ടുള്ള അൺജസ്റ്റ് ആയിട്ടുള്ള ഗുഡ് കോൺഷ്യൻസിനെതിരായ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. തീരുമാനമെടുക്കുന്നത് അങ്ങനെയായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണോ എടുക്കുന്നതെന്നുള്ളത് നമുക്കത് അവിടെ ഇവിടെ നമുക്കിവിടെ ഹൈറാർക്കിയൽ സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെ ആദ്യത്തെ കോടതി തെറ്റായിട്ട് തീരുമാനിക്കും. അത് തെറ്റായിട്ട് തീരുമാനിച്ചാൽ ഫസ്റ്റ് കോർട്ട് പോകണം, അപ്പീലുണ്ട്, ഒന്നുകിൽ അപ്പീലിൽ കൊണ്ടു കിട്ടും, ചിലപ്പോൾ അപ്പീലിൽ കൊണ്ടു, അല്ലെങ്കിൽ ആദ്യത്തെ പാൽ കോടതിയിൽ നിന്ന് ശരിയായിട്ട് തീരുമാനിച്ചിട്ട് അപ്പീലിൽ ചെല്ലുമ്പോൾ അത് റിവേഴ്സ് ചെയ്യും. നമ്മൾ ഇത് വിശ്വസിക്കേണ്ടത് വാശിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഹൈറാർക്കിയൽ സിസ്റ്റത്തില് ഏറ്റവും മുകളിൽ ചെല്ലുമ്പോൾ നീതി കിട്ടിയിരിക്കും എന്നെ വിചാരിക്കുക. പിന്നെ റൂൾ 12 ആ പർട്ടിക്കുലേഴ്സ് ആണ്, കെട്ടിടത്തിന്റെ നമ്പർ, അതായത് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ്. പിന്നെ പിന്നെ റൂൾ 13, റൂൾ 13 13-3 പ്രധാനമാണ്. 13-3 എക്സ്പാർട്ടി ഓർഡർ സെറ്റസ് ചെയ്യാനുള്ള സമയം പറഞ്ഞിരിക്കുന്നത്, എക്സ്പാർട്ടി ഓർഡർ സെറ്റസ് ചെയ്യാനുള്ള അധികാരവും കൊടുത്തിരിക്കുന്നു. എസ്പാർട്ടി ഓർഡർ സെറ്റസ് ചെയ്യാനുള്ള അധികാരവും റെന്റ് കൺട്രോൾ കോടതിക്കും അപ്പലേറ്റ് അതോറിറ്റിക്കും അക്കോമഡേഷൻ കൺട്രോൾക്കും കൊടുക്കുന്നു. 14 അപ്പലേറ്റ് അതോറിറ്റിയുടെ ട്രാൻസ്ഫർ പവേഴ്സ് ആണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് ഒരു റെന്റ് കൺട്രോൾ കോർട്ടിലെ കേസ് വേറെ റെന്റ് കൺട്രോൾ കോർട്ടിലേക്ക് മാറ്റണമെങ്കിൽ റൂൾ 14 അനുസരിച്ചിട്ട് തിരുവനന്തപുരത്തെ റെന്റ് കൺട്രോൾ അപ്പലേറ്റ് അതോറിറ്റിക്ക് കൊടുക്കാം. പിന്നെ അപ്പലേറ്റ് അതോറിറ്റിയിലെ അപ്പീൽ മാറ്റാനാണെങ്കിൽ എന്താണ് വഴി എന്നുള്ളത് അതിനും കാര്യങ്ങൾ പറയുന്നുണ്ട്. ഹൈക്കോടതി പോണ്ടി വരും പലപ്പോഴും, ഡിസ്ട്രിക്ട് വേറെയാണെങ്കിൽ സെയിം ഡിസ്ട്രിക്റ്റിലെ അപ്പലേറ്റ് അതോറിറ്റിയിൽ നിന്നും സെയിം ഡിസ്ട്രിക്റ്റിലെ വേറെ അപ്പലേറ്റ് അതോറിറ്റിയിലേക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെയുള്ള പ്രിൻസിപ്പൽ റെന്റ് കൺട്രോൾ അപ്പലേറ്റ് അതോറിറ്റി കൊടുത്താൽ മതി. ഇങ്ങനെയാണ്. ദെന്നാ പിന്നെ ഉള്ളത് 17 ആണ് പറയുന്നത് അപ്പീൽ ട്രാൻസ്ഫർ ചെയ്യുന്നതിനെ കുറിച്ച്. ഡിസ്ട്രിക്ട് കോടതിക്കാണ് അധികാരം. ഒരു സെയിം ഡിസ്ട്രിക്റ്റിലാണെങ്കിൽ ഒരു അപ്പലേറ്റ് അതോറിറ്റിയിൽ നിന്ന് വേറെ അപ്പലേറ്റ് അതോറിറ്റിയിലേക്ക്. പിന്നെ 21, റൂൾ 21 വക്കീലമാർക്ക് അപ്പീൽ ചെയ്യാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്. കാലിക്കോട്ടിന്റെ പോലെയല്ല, നമുക്ക് അവകാശമുണ്ട് വക്കീലമാർക്ക്. അല്ലെങ്കിൽ ഇപ്പോ അഡ്വക്കേറ്റ്സ് ആക്ടിലെ അമെൻമെന്റ് വന്നതോട് കൂടിയിട്ട് വക്കീലുമാരെ എങ്ങനെ ആരും പുറത്താക്കുന്നില്ല ഒരിടത്തൊന്നും, നമുക്ക് എല്ലായിടത്തും പോവാം. പിന്നെ റൂൾ 22 എങ്ങനെയാണ് നോട്ടീസ് സെർവ് ചെയ്യേണ്ടതെന്നുള്ളത് അതും വളരെ അതൊന്നും നോക്കേണ്ടതാണ്. അതിലും സാധാരണ സിവിൽ കോർട്ടിലെ നടപടിയിൽ നിന്ന് കുറച്ച് വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കാണാം. പിന്നെ പറയുന്നത് പിന്നെയാണ് 23 ആണ് ഞാനൊന്ന് വായിക്കൊക്കെ പറയാൻ ഉദ്ദേശിച്ചത്. 23 പറയുന്ന റൂൾ വയലേറ്റ് ചെയ്താൽ അയാൾക്ക് 2000 രൂപ ഫൈൻ ഉണ്ട്. റൂൾ വയലേറ്റ് ചെയ്താൽ 2000 രൂപ. അതേസമയത്ത് സ്റ്റാറ്റ്യൂട്ടറി പ്രൊവിഷൻസ് വയലേറ്റ് ചെയ്യുന്നവന് ലാൻഡ് ലോഡ് ആണെങ്കിലും ടെൻഡന്റ് ആണെങ്കിലും ഫൈനൊക്കെ പലപ്പോഴും 50 രൂപ ഒതുങ്ങിയാണ്, നിങ്ങൾ കണ്ടില്ല. പിന്നെ ഞാനൊരു ഇതുകൂടെ പറയുന്ന റൂൾ 24 ഇവരുടെ ആ ഒരു പ്രയോറിറ്റി അലോട്ട്മെന്റിന്റെ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത് അല്ലേ. അതിലെ അവർ പല പ്രയോറിറ്റി അവർ കൊടുത്തിരിക്കുന്നത് A മുതൽ G വരെ ഉണ്ട്,
അതിലെ വക്കീലന്മാരുടെ കാറ്റഗറി എന്ന് പറയുന്നത് എ അതിലെ സെവൻ എ ആണ് മെമ്പേഴ്സ് ഓഫ് പാർലമെന്റ്, ബി വർക്കിംഗ് ജേർണലിസ്റ്റ്, സി മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ്, ഡി ടീച്ചേഴ്സ്. ഈ വക്കീലന്മാരാണ്, വക്കീലന്മാരുടെ താഴെ കുറെ രണ്ടു മൂന്ന് കൂട്ടുന്നുണ്ട് കേട്ടോ, പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ്സിലെ ഉദ്യോഗസ്ഥന്മാര്, ബാങ്ക് എംപ്ലോയീസ്, ഫാക്ടറീസ്. നമ്മളങ്ങനെ തീരെയല്ല, നമ്മളുണ്ട് എന്ന് പറയാം. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ 11-12 ആപ്ലിക്കേഷൻ കൊടുക്കാവുന്ന കേസാണെങ്കിൽ ഒന്ന് ഓക്യുപ്പൈ ചെയ്തിട്ടില്ലെങ്കിൽ അത് വേണമെങ്കിൽ നോക്കാം. പഞ്ചൂര് അതാണ്, നമുക്ക് വക്കീൽ ഓഫീസിന് പറ്റിയ കിട്ടണമെങ്കിൽ ഇത് നമുക്ക് അലോട്ട് ചെയ്ത് മേടിക്കാം, വേറെ ആളുകൾക്ക് ഇഷ്ടം ഉണ്ടാക്കിയില്ല. അപ്പൊ ഞാൻ റൂൾസിലെ പ്രധാനപ്പെട്ട റൂൾസ് ഒക്കെ പറയുന്നു. ഇനി നമുക്ക് നമ്മളെ തേർഡ് പാർട്ടും ഫോർത്ത് പാർട്ടും, ഇല്ല തേർഡ് പാർട്ടാണ് കഴിഞ്ഞത്, ഫോർത്ത് പാർട്ടും ഫിഫ്ത് പാർട്ടും കംപ്ലീറ്റ് കേസ് ലോ ആയിരിക്കും. അപ്പൊ കേസ് ലോ എന്തിനു പറയുന്നു വെച്ച് കഴിഞ്ഞാൽ വെറുതെ കേസ് ലോ വായിച്ചു പോകലല്ല, കേസ് ലോ കൂടി വന്നെങ്കിൽ, കാരണം ലോ എന്ന് പറഞ്ഞാൽ ക്രിമിനൽ ലോ എന്ന് പറഞ്ഞാൽ ആക്ട് റൂൾസ്, നമ്മൾ അത് രണ്ടും കഴിഞ്ഞു, സ്റ്റാറ്റ്യൂട്ടറി പോർഷൻ തീരുന്നു, സ്റ്റാറ്റ്യൂട്ടും കഴിഞ്ഞു, സ്റ്റാറ്റ്യൂട്ടറി റൂൾസും തീരുന്നു. കേസ് ലോ ജഡ്ജ് മെയ്ഡ് ലോ ആണ്, പക്ഷെ കേസ് ലോ വളരെ പ്രധാനമാണ് ഇതിന്. കാരണം നമുക്കൊക്കെ അറിയാം ഈ ആക്ട് സർക്കാർ ആദ്യ കാലത്ത് കെട്ടിട ഉടമസ്ഥ വാടകക്കാർക്ക് അനുകൂലമായിട്ട് കൊണ്ടുവന്ന ആക്ട് എന്നിട്ട് അങ്ങനെയാണ്. കൊയിലാണ്ടിയിലെ മെർച്ചന്റ്സ് യൂണിയൻ ഭാരവാഹി പ്രസിഡന്റ് എന്നോട് ചോദിച്ച പോലെ, സാറേ ഇത് സർക്കാർ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ നിയമമല്ലേ, ഇന്നിപ്പോ ജഡ്ജിമാര് വിധിയൊക്കെ എഴുതി എഴുതി എല്ലാം ഉടമസ്ഥന്മാർക്കാക്കിയല്ലോ, അങ്ങനെ പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് കേസ് ലോ ഒരു പ്രാക്ടീസിങ് ലോയറെ സംബന്ധിച്ചിടത്തോളം നോക്കേണ്ടതാണ്. കേസ് ലോ നമുക്ക് ഒരു പാർട്ടി തീരുമില്ല, കാരണം നമ്മളെ ഞാൻ എല്ലാം ഞാൻ വായിക്കുന്നില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഞാൻ പ്രത്യേകിച്ച് നിങ്ങളുടെ മുമ്പ് വായിക്കാൻ ഉദ്ദേശിക്കുന്ന 10-50 ഡിസിഷനെ കാണുള്ളൂ. പക്ഷേ പിന്നെ ഒരു 100 ഡിസിഷൻ ഉണ്ട്, ആ ഡിസിഷൻസിന്റെ കേട്ടോളൂ, അതിന്റെ സോഫ്റ്റ് കോപ്പി, അതിന്റെ ഇൻഡെക്സിന്റെ സോഫ്റ്റ് കോപ്പി ഞാൻ ബാലുവിന് കൊടുക്കാൻ വേണമെങ്കിൽ മുരളിക്ക് കൊടുക്കാം. പിന്നെ ഞാൻ ഇവിടെ എന്റെ ഒരു ഡിസൈബിൾ സുനിലുണ്ട്, സുനിലുണ്ട്, സുനിലിനും കൊടുക്കാം. ആവശ്യമുള്ളവർ ചെറുപ്പക്കാർ ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ ആരെങ്കിലും സുനിലിനും കൂടെ കൊടുക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസിഡന്റിന് ഇത് ഇവന്മാർ വന്ന് ചോദിക്കുമ്പോഴേ നമുക്ക് ഇൻകൺവീനിയൻസ് മൂന്ന് പേരെ അങ്ങനെ ഏൽപ്പിക്കാം, എന്നിട്ട് ആവശ്യമുള്ളവർക്ക് കൊടുത്തോളൂ പഠിക്കണമെന്നുള്ളവർക്ക്. 2013 മുതൽ ഞാൻ കേരളത്തിൽ നിന്ന് പോയതിന് ശേഷം ഉണ്ടായിട്ടുള്ള മിക്കവാറും ഡിസിഷൻസ് എല്ലാം, പക്ഷെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഡിസിഷൻസ് എല്ലാം ഞാൻ തന്നെ പറയാം. എന്റെ പാർട്ട് ഫോറില് പാർട്ട് ഫൈവ് ആയിട്ട് പറയാം. പിന്നെ ഞാൻ എത്ര മിനിറ്റ് കൂടുതൽ എടുത്തു? 550 ആയി. അപ്പൊ ഞാൻ 20 മിനിറ്റ് കൂടുതൽ എടുത്തിട്ടുണ്ട്, സാരമില്ല. അപ്പൊ നിർത്തുകയാണ്. അപ്പൊ എല്ലാവർക്കും നന്ദി ഫോർ ദി പേഷ്യന്റ് ലിസണിംഗ് വെൽക്കമേ. ഇന്ന് റെൻ കൺട്രോൾ ലോയെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ കേസ് ലോയെ സംബന്ധിച്ചുള്ള ഡിസ്കഷൻ ആയിരിക്കും അത്. ഒന്നോ രണ്ടോ ഭാഗങ്ങൾ കൊണ്ട് സാർ അവസാനിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും കേസ് ലോയെ സംബന്ധിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ സാർ നമുക്ക് കോപ്പി തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പ്രസിഡന്റ്, സെക്രട്ടറി അതുപോലെ തന്നെ മറ്റു ഭാഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ വേണ്ടി കഴിയും. എന്തായാലും ഇതുവരെ ഇന്ന് ഒരു 10 മിനിറ്റ് കൂടുതൽ സമയമെടുത്താണ് സാർ അത് കംപ്ലീറ്റ് ചെയ്തത്. എന്തായാലും തിരുവനന്തപുരം ബാർ അസോസിയേഷന്റെ നന്ദി രേഖപ്പെടുത്തുന്നു സാറിന്, അതുപോലെ പ്ലാറ്റ്ഫോമിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെയും ബാർ അസോസിയേഷന്റെയും നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.